താങ്കൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന്റെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നൽകുന്നത്. താങ്കളുടെ സംശയമായിട്ട് മെറ്റീരിയലുകളുടെ വെയിറ്റ് എടുക്കുന്നത്, ഭാരമെടുക്കുന്നത് പഠിപ്പിക്കുകയായിരുന്നല്ലോ. ഏറ്റവും അവസാനം നമ്മൾ പഠിച്ചു തീർത്തത് ഇപ്രകാരമുള്ള ഒരു ടാങ്കിന്റെ, സമചതുരാകൃതിയിലുള്ള ഒരു ടാങ്കിന്റെ 2160 mm സമചതുരത്തിലുള്ള 2260 mm സമചതുരമുള്ള 2015 ഉയരമുള്ള 12 mm പ്ലേറ്റിന്റെ 12 mm പ്ലേറ്റിന്റെ അല്ല 12 mm തിക്നെസ് ഉള്ള പ്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ടാങ്കിന്റെ, അതിന് മുകളിലും കവർ ചെയ്തിരിക്കുന്നു, താഴെയും ഡെമ്മി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്റെ വെയിറ്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കാൻ പഠിച്ചത്. അവസാനം നമ്മൾ അന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടുപിടിച്ചിരുന്നു 2518.98 ആണ് അതിന്റെ വെയിറ്റ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. ഇനി താങ്കളുടെ ചോദ്യം റൌണ്ട് ആകൃതിയിലുള്ള ടാങ്കിന്റെ വെയിറ്റ് എത്രയെന്നുള്ളതാണ്. അതുകൂടി താങ്കൾക്ക് പറഞ്ഞതിന് ശേഷം താങ്കളുടെ വേറെയും ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. താങ്കളുടെ പേര് ഷാജി വർഗീസ് എന്നാണെന്ന് എനിക്കറിയാം. അങ്കമാലിയിൽ നിന്നുള്ള ഡ്രൈവ്സ്മാൻ ആണെന്ന് എന്നോട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾക്ക് സമചതുരാകൃതിയിലുള്ള ടാങ്കിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു തന്നു. ഇന്നത്തെ ക്ലാസ്സിൽ റൌണ്ട് ആകൃതിയിലുള്ള ഇതേ മെഷർമെന്റ് തന്നെ, അതിന്റെ ആ ടാങ്കിന്റെയും ഹൈറ്റ് ആയിട്ട് ഞാൻ കൊടുക്കാൻ പോകുന്നത് 2015 തന്നെയാണ്. ഈ സമചതുരാകൃതിയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പഠിപ്പിച്ച സമചതുരാകൃതിയിലെ ടാങ്കിന്റെ നീളവും വീതിയും 2260 ആയിരുന്നുവെങ്കിൽ, ഈ പ്രാവശ്യം നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന ടാങ്കിന്റെ, റൌണ്ട് ടാങ്കിന്റെ ലെങ്ത്തിന് പകരം ഡയമീറ്റർ ആയിരിക്കുമല്ലോ. ഡയമീറ്ററും ഞാൻ 2260 തന്നെയാണ് കൊടുക്കുന്നത്. ഡയമീറ്ററും ഞാൻ 2260 തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ചിഹ്നത്തിന്റെ അർത്ഥം താങ്കൾക്കറിയാം, ഡയമീറ്റർ എന്നാണെന്ന് താങ്കൾക്കറിയാം. ഇവിടെ എഴുതിയിരിക്കുന്നത് ഓഡി എന്നാണ്, അതും താങ്കൾക്കറിയാം. ഓഡിയുടെ ഫുൾ ഫോം താങ്കൾക്കറിയാം, ഔട്ടർ ഡയമീറ്റർ, അതായത് ഔട്ട്സൈഡ് മുതൽ ഔട്ട്സൈഡ് വരെയുള്ള മെഷർമെന്റ് ആണ് 2260 ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രയായിരിക്കും ഇതിന്റെ ഇൻസൈഡ് മുതൽ ഇൻസൈഡ് വരെ? നിങ്ങൾക്കറിയാം നമ്മളുടെ ടാങ്കിന്റെ തിക്നെസ് 12 mm ആണ്. അതിന്റെ മുകൾ വശവും നമ്മൾ ഡെമ്മി വെച്ച് ക്ലോസ് ചെയ്യുന്നുണ്ട്, താഴെയും ഡെമ്മി വെച്ച്, റൌണ്ട് ഡെമ്മി വെച്ച് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉയരം 2205 ആണ്. അപ്പോൾ എന്തായിരിക്കും അതിന്റെ ഉള്ളിലുള്ള ഡയമീറ്റർ, ഔട്ടർ ഡയമീറ്റർ? ഓഡി, ഓഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഔട്ടർ ഡയമീറ്റർ. ഐ ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നർ ഡയമീറ്റർ, അതായത് ഉള്ളിലുള്ള ഡയമീറ്റർ, അതായത് ഇൻസൈഡ് ഇവിടെ തുടങ്ങുന്നു, ഡാഷ്ഡ് ലൈനിൽ തുടങ്ങുന്നു, ഇൻസൈഡ് ഇവിടെ അവസാനിക്കുന്നു, ഡാഷ്ഡ് ലൈനിൽ അവസാനിക്കുന്നു. ആ ഇൻസൈഡിന്റെ തിക്നെസ് ഡയമീറ്റർ എത്രയായിരിക്കും? ഔട്ട്സൈഡ് ഡയമീറ്റർ ഇന്ന് ഈ തിക്നെസ് കുറക്കണം അല്ലേ? ഈ തിക്നെസ് എത്രയാണ്? 12 mm തിക്നെസ് ആണ് അല്ലേ? ഈ തിക്നെസ് എത്രയാണ്? 12 mm. അപ്പോ 2260 12 കുറക്കണം, വീണ്ടും ഒരു 12 കുറക്കുമോ? അപ്പോൾ എത്ര കിട്ടും ഇന്നർ ഡയമീറ്റർ? അതിലേക്ക് വരാം, ആ മെഷർമെന്റുകളെല്ലാം ഇതിലേക്കുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. ഒ ഡി എന്ന് പറഞ്ഞിരിക്കുന്നത് ഔട്ടർ ഡയമീറ്റർ ആണ്, പുറത്തുള്ള ഡയമീറ്റർ. ഐ ഡി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നർ ഡയമീറ്റർ ആണ്, ഉള്ളിലുള്ള ഡയമീറ്റർ. എം ഡി എന്ന് പറഞ്ഞാൽ എന്ത്? ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഇതറിയാൻ പറ്റില്ല. മീഡിയം ഡയമീറ്റർ, ഇത് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഔട്ടർ ഡയമീറ്ററോ ഇന്നർ ഡയമീറ്ററോ അല്ലാത്ത ഇവയ്ക്കിടയിലുള്ള ഡയമീറ്ററിനെയാണ് മീഡിയം ഡയമീറ്റർ അഥവാ എം ഡി എന്ന് പറയുന്നത്. ഈ ചിത്രത്തിന്റെ ടോപ് സൈഡിൽ നിന്നുള്ള വ്യൂ, അതായത് പ്ലാൻ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഡയമീറ്റർ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഒ ഡി. ഔട്ടർ ഡയമീറ്റർ എത്രയാണ്? 2260. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ഒ ഡി, ഒ ഡി 2660 എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ മുതൽ തുടങ്ങുന്നത് ഔട്ട്സൈഡ് മുതൽ തുടങ്ങിയിരിക്കുന്നു, ഔട്ട്സൈഡ് വരെ, അതാണ് ഒ ഡി. ഒ ഡി എത്രയാണ്? 2160 ആണ്.
ഇനി അതിന്റെ ഐഡി ആയിട്ട് ഞാൻ എഴുതിയിരിക്കുന്ന എത്രയാണ്? ഐഡി എവിടെ തുടങ്ങുന്നത്? ഉള്ളിലത്തെ തിക്നെസ് മുതൽ തുടങ്ങി ഉള്ളിലുള്ള ഇവിടം വരെയുള്ള ഐഡി എത്രയാണ്? 2136 എന്ന് എഴുതിയിട്ടുണ്ട്. ഓഡിയോ ഐഡിയോ അല്ലാതെ ഇവയ്ക്കിടയിലുള്ള മെഷർമെന്റ് ആണ് എന്ത് എം ഡി എന്ന് പറയുന്നത്, മൈനർ ഡയമീറ്റർ എന്ന് പറയുന്നത്. അതായത് മൈനർ ഡയമീറ്റർ എവിടെ നിന്ന് തുടങ്ങുന്നു? ഈ ഡാഷ്ഡ് ലൈനിൽ നിന്ന് തുടങ്ങി ഈ സെന്ററിലുള്ള ഡാഷ് ലൈനിൽ തുടങ്ങി, സെന്ററിലാണ് ഡാഷ് ലൈൻ വരെ ഈ ലൈൻ വരേണ്ടത്. പക്ഷെ ഞാൻ കൈകൊണ്ട് ഫ്രീ ഹാൻഡ് സ്കെച്ചസ് വരച്ചത് കാരണം സ്വല്പം സൈഡിലേക്ക് പോയി എന്ന് മാത്രം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ വരയ്ക്കുമ്പോൾ കൃത്യമായി കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കണം, കൃത്യം സെന്ററിൽ തന്നെ വരയ്ക്കുകയും വേണം. കൃത്യമായി സെന്ററിൽ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് തിക്നെസ് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 12mm അല്ലേ? അപ്പൊ 12mm തിക്നെസ് വരുന്ന രീതിയിൽ മെഷർമെന്റ് എടുക്കണം. അപ്പോൾ ഇത് ഈ മെഷർമെന്റ് എത്രയായിരിക്കും ഡാഷ്ഡ് ലൈൻ മുതൽ ഇവിടം വരെ? 6 അല്ലേ? അതാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്, ഡാഷ്ഡ് ലൈൻ മുതൽ ഇൻസൈഡ് വരെ 6, ഡാഷ്ഡ് ലൈൻ മുതൽ ഔട്ട്സൈഡ് വരെയും 6. കാരണം മൊത്തം മെഷർമെന്റ് 12 ആകുമ്പോൾ കൃത്യം സെന്ററിലൂടെ കടന്നു പോകുന്ന ഡാഷ്ഡ് ലൈൻ സെന്റർ ലൈൻ ഇരുവശങ്ങളിലേക്കും 6. അപ്പോൾ ഓഡി ഐ ഡി എം ഡി എന്താണെന്ന് പറഞ്ഞത് എന്ന് കഴിഞ്ഞു. ഇവിടെ ഞാൻ ഓഡി എഴുതിയിട്ടുണ്ട് 2160, ഐ ഡി എഴുതിയിട്ടുണ്ട് ഇവിടെ മുതൽ തുടങ്ങി ഇവിടം വരെ അവസാനിക്കുന്നത്, എം ഡി എഴുതിയിട്ടുണ്ട് സെൻട്രൽ ലൈൻ മുതൽ തുടങ്ങി ഇവിടെ സെൻട്രൽ ലൈൻ വരെ അവസാനിക്കുന്നത്. എന്താണ് ഈ എം ഡിയുടെ പ്രത്യേകത? നമ്മൾ ഇതിന്റെ വെയിറ്റ് കണക്കാക്കുമ്പോൾ, എന്തിന്റെ വെയിറ്റ് കണക്കാക്കുമ്പോഴും ഇത് ഒരു റോൾ ചെയ്യുന്നതിന് മുമ്പ്, റോൾ ചെയ്താണല്ലോ ഇതുപോലെ റൗണ്ട് ആക്കി എടുക്കുന്നത്, റോൾ ചെയ്യുന്നതിന് മുമ്പ് ഇത് ഒരു പ്ലെയിൻ ഷീറ്റ് ആയിരുന്നു അല്ലെങ്കിൽ പ്ലെയിൻ പ്ലേറ്റ് ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇതുപോലുള്ളൊരു പ്ലെയിൻ പ്ലേറ്റ്, നീളവും വീതിയും മാത്രമുള്ളൊരു പ്ലേറ്റ് ആയിരുന്നു അല്ലേ? 12mm തിക്നെസ്സിലുള്ള നീളവും വീതിയും മാത്രമുള്ള ഒരു പ്ലെയിൻ പ്ലേറ്റ് ആയിരുന്നു. എത്ര ഉയരമുള്ളത്? 2015 ഉയരമുള്ള പ്ലേറ്റ് ആയിരുന്നു. പക്ഷെ അങ്ങനെ വളഞ്ഞു വരാൻ എത്ര നീളം എടുക്കും അത് നമുക്കറിയണം അല്ലേ? വളഞ്ഞു വരാൻ എടുക്കുന്ന നീളം, അതിന് ഞാനിവിടെ W എന്നാണ് എഴുതിയിരിക്കുന്നത്, വിഡ്ത് എന്നാണെന്ന് നിങ്ങൾക്കറിയാം. ലെങ്ത്തും വിഡ്ത്തും കൂടി ഗുണിക്കുമ്പോഴാണ് ഏരിയ കിട്ടുന്നതെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വിഡ്ത്ത് എന്ന് പറയുന്നതിന് പകരം നമുക്ക് വേറൊരു വാക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. വിഡ്ത്ത് എന്നുള്ളതിന് W എന്ന് ഉപയോഗിക്കുന്നത് പോലെ പെരിമീറ്റർ എന്ന് കൂടി ഉപയോഗിക്കാം. മലയാളത്തിൽ പറഞ്ഞാൽ ചുറ്റളവ്. അതായത് ഈ റൗണ്ടിന്റെ ചുറ്റളവ്, റൗണ്ടിന്റെ ചുറ്റളവും ഉയരവും അറിയുക. ഉയരത്തെ നമ്മൾ നീളമെന്ന് വേണമെങ്കിൽ പറയാം, ലെങ്ത് എന്ന് വേണമെങ്കിൽ പറയാം, എല്ലെന്ന് പറയാം. കഴിഞ്ഞ എപ്പിസോഡിൽ L×W എന്നാണ് പഠിപ്പിച്ചത്. ആ L പകരം H എന്ന് ഉപയോഗിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഹൈറ്റ് എന്ന് പറയും നമുക്ക് ഒരു ലൈൻ, അതിൽ നിന്ന് 90 ഡിഗ്രിയിൽ വരച്ചിരിക്കുന്ന മറ്റൊരു ലൈൻ, ഇവ ഈ രണ്ട് ലൈനുകളും പാരലായിട്ട് ഈ ലൈനുകളെ മുട്ടിച്ചുകൊണ്ട് ദീർഘചതുരാകൃതിയിലോ സമചതുരാകൃതിയിലോ ഒരു രണ്ട് ലൈനുകൾ കൂടി സമാന്തരമായിട്ട് വരക്കണമെന്നറിയാം. അപ്പോഴാണ് ഒരു ദീർഘചതുരം രൂപപ്പെടുന്നത്. ആ ദീർഘചതുരത്തിന്റെ നീളവും വീതിയും കൂടി, അല്ലെങ്കിൽ നീളവും ഉയരവും കൂടി, അല്ലെങ്കിൽ നാല് തരത്തിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു, നീളം എന്നുള്ളതിന് ലെങ്ത് എന്നും ഇൻറ്റു വീതി എന്നുള്ളതിന് വിഡ്ത്ത് എന്നും പറഞ്ഞിരുന്നു. ലെങ്ത്തിന്റെ വിഡ്ത്ത് എന്ന് പറയാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ലെങ്ത്തിന്റെ ഹൈറ്റ് എന്ന് പറയാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ലെങ്ത്തിന്റെ ബ്രെഡ്ത്ത് എന്ന് പറയാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ലെങ്ത്തിന്റെ തിക്നെസ് എന്ന് പറയാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, ഇവിടെ എന്ത് വേണമെങ്കിലും കണക്കൂട്ടി പറഞ്ഞോളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഹൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൈറ്റ് എന്ന് വേണമെങ്കിൽ പറയുമ്പോൾ ഹൈറ്റ് എന്ന് പറയാം. ഇത് ഒരുപക്ഷെ ഇത് വെർട്ടിക്കൽ പൊസിഷനിൽ നിൽക്കുന്നത് കാരണം, തിരശ്ചീനമായ പൊസിഷനിൽ നിൽക്കുന്ന കാരണം ഹൈറ്റ് എന്ന് പറയുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. ഹൈറ്റ് എന്ന് പറയണമെന്നുള്ളവർക്ക് ഹൈറ്റ് എന്ന് പറയാം, എച്ച് എന്ന് പറയാം, ലെങ്ത് നീളം എന്ന് പറയുന്നവർക്ക് ലെങ്ത്, എല്ലെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറഞ്ഞാളൂ. ഈ മെഷർമെന്റും കൂടി ഗുണിക്കുക, അപ്പോഴാണല്ലോ നമുക്ക് എന്ത് കിട്ടുന്നത്? ഏരിയ കിട്ടുന്നത് അല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഫോർമുല പഠിച്ചിരുന്നു. എന്തായിരുന്നു ഫോർമുല? ഏരിയ ഇൻറ്റു 7.85 × തിക്നെസ്. അപ്പോഴാണ് വെയിറ്റ് W നമുക്ക് കിട്ടുന്നതെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു തന്നിരുന്നു. എല്ലാവരും അത് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, താങ്കൾ പ്രത്യേകിച്ച് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ വെയിറ്റ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? ഏരിയ കണ്ടുപിടിക്കുക, അത് മീറ്റർ സ്ക്വയറിൽ കണ്ടുപിടിക്കണം.
മില്ലിമീറ്റർ സ്ക്വയറിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല, പക്ഷെ അവിടെ ഉപയോഗിക്കേണ്ടത് 7.85 അല്ല എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. പകരം ഉപയോഗിക്കേണ്ടത് 0.00000785 എന്നുള്ള വലിയ സംഖ്യയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇതേ രീതിയിൽ ഈസി മെത്തേഡിൽ പഠിപ്പിച്ചു തന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എന്റെ എപ്പിസോഡ് കേട്ടതാണ്, പ്രത്യേകിച്ച് ഷാജി വർഗീസ് കേട്ടതാണ്. വെയിറ്റ് ഇസ് ഈക്വൽ ടു മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ ഏരിയ അല്ലെങ്കിൽ എൽ ഇൻറ്റു ഡബ്ല്യു. എല്ലായിടത്തും എൽ ഇൻറ്റു ഡബ്ല്യു എന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? ഒരു ഉദാഹരണം പറയാം. ഈ ടാങ്കിന്റെ മുകളിലുള്ള റൗണ്ട് ഡെമ്മി നമ്മൾ വെയിറ്റ് ഇതിനു ശേഷം, ഇത് പഠിപ്പിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരും. അവിടെ ലെങ്ത്തും വിഡ്ത്തും ഉണ്ടോ? നീളവും വീതിയും ഉണ്ടോ? ഇല്ല, ഡയമീറ്റർ മാത്രമേ ഉള്ളൂ. നീളവും വീതിക്കും പകരം ഇങ്ങോട്ടുള്ള ഡയമീറ്ററും ഇങ്ങോട്ടുള്ള ഡയമീറ്ററും. അപ്പോൾ അവിടെ എൽ ഇൻറ്റു ഡബ്ല്യു എന്നുള്ള ഫോർമുല ഉപയോഗിക്കാൻ പറ്റില്ല. ഏത് ഡെമ്മിയുടെ കാര്യം മാത്രം, ഡെമ്മിയുടെ സമയം വരുമ്പോൾ ഞാനത് പഠിപ്പിച്ചു തരാം. ഇപ്പോൾ എൽ ഇൻറ്റു ഡബ്ല്യു എന്നുള്ള ഫോർമുല തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ മെഷർമെന്റും കൂടി ഗുണിക്കുക. അപ്പൊ നമുക്ക് ഈ മെഷർമെന്റ് കിട്ടിക്കഴിഞ്ഞു. ഈ മെഷർമെന്റ് എങ്ങനെ കിട്ടും? പെരിമീറ്റർ കണ്ടുപിടിക്കണം അല്ലേ? ചുറ്റളവ് എന്ന് മലയാളത്തിൽ പറയും, പി എന്ന് പറയും, അല്ലെങ്കിൽ പെരിമീറ്റർ എന്ന് പറയും. എങ്ങനെയാണ് ചുറ്റളവ് കണ്ടുപിടിക്കുക? അതിന് അതിന്റെ ഫോർമുല നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഒരു വൃത്തത്തിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നിങ്ങൾക്കറിയാം. എന്താണ് ഫോർമുല? പെരിമീറ്റർ അല്ലെങ്കിൽ പി കണ്ടുപിടിക്കാനുള്ള ഫോർമുല പൈ ഇൻറ്റു ഡി എന്നാണെന്ന് നിങ്ങൾക്കറിയാം. പൈ എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കുക, അതിന്റെ വില 3.14 ആണെന്ന് നിങ്ങൾക്കറിയാം. മുൻകാലങ്ങളിൽ ഞാൻ ക്ലാസ്സുകളിൽ എടുത്തിട്ടുള്ളതാണ്, അതിനെക്കുറിച്ച് വിശദവിവരങ്ങളിൽ കടക്കുന്നില്ല. ഡി എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ. ഈ ഡി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഏതാണ് ഡയമീറ്റർ? ഇവിടെ 3 ഡയമീറ്റർ ഉണ്ട്. ഈ ജോബ് ഉണ്ടാക്കാൻ തന്നയാൾ തന്ന മെഷർമെന്റ് ഒരേ ഒരു ഡയമീറ്ററാണ്, 2160 എന്നുള്ളതാണ്. അവിടെ എഴുതിയിരിക്കുന്നു ഡയമീറ്റർ 2260, പക്ഷെ ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നു ഒ ഡി, ഔട്ടർ ഡയമീറ്റർ. അപ്പൊ പൈ ഇൻറ്റു ഡിയിൽ പൈ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഡി ആയിട്ട് എന്ത് വെക്കും? നിങ്ങൾ ഒന്ന് ആലോചിച്ച് പറയുക. ഡയമീറ്ററുകൾ ഇവിടെ 3 ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒ ഡി എന്ന ഡയമീറ്റർ, ഐ ഡി എന്ന ഡയമീറ്റർ, എം ഡി എന്ന ഡയമീറ്റർ. ഇവിടെ ഈ ആരോ തുടങ്ങി ആ ആരോ അവസാനിക്കുന്നവരെ ഒ ഡി എന്ന ഡയമീറ്റർ ഉണ്ട്. ഈ ആരോയിൽ തുടങ്ങി ആ ആരോ അവസാനിക്കുന്നവരെ ഐ ഡി എന്ന ഡയമീറ്റർ ഉണ്ട്. ഈ ആരോയിൽ തുടങ്ങി ആ ആരോ അവസാനിക്കുന്നവരെ എം ഡി എന്ന ഡയമീറ്റർ ഉണ്ട്. ഏതുപയോഗിക്കണം? പലർക്കും തെറ്റുപറ്റാറുണ്ട്, പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, ഇപ്രകാരമുള്ള ഒരു പ്ലേറ്റ് റോൾ ചെയ്തതിനു ശേഷമാണ് ഇതുപോലെ റൗണ്ട് ആകുന്നത്. റോൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? റോൾ ചെയ്യുമ്പോൾ ഈ മെറ്റീരിയലിന്റെ ഔട്ട്സൈഡിലുള്ള മെറ്റീരിയലുകൾ വികസിക്കാൻ തുടങ്ങും. മനസ്സിലായില്ലേ? തീർച്ചയായും. അതുപോലെ ഇൻസൈഡിലുള്ള മെറ്റീരിയലുകൾ, ഉള്ളിലുള്ള മെറ്റീരിയലുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? റോളിങ്ങിന്റെ സമയത്ത് ഇൻസൈഡിലുള്ള മെറ്റീരിയലുകൾ അടുത്തു വരും, ഇൻസൈഡിലോട്ട് ചുരുങ്ങി വരും. അപ്പോ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഔട്ട്സൈഡിലുള്ള മെറ്റീരിയലുകൾ റോളിങ്ങിന്റെ സമയത്ത് വികസിക്കും, ഇൻസൈഡിലുള്ള മെറ്റീരിയലുകൾ ചുരുങ്ങി വരും. മാറ്റം വരാത്തത് കൃത്യം മധ്യഭാഗത്തുകൂടി സെന്റർ ലൈനിലൂടെ പോകുന്ന മെറ്റീരിയലിനാണ്. ആ സെന്റർ ലൈനിലൂടെ പോകുന്ന മെറ്റീരിയലിന് വികസനവുമില്ല ചുരുങ്ങലുമില്ല. അതുകൊണ്ട് നമ്മൾ പെരിമീറ്ററായിട്ട് ഉപയോഗിക്കേണ്ടത് സെന്ററിലൂടെ കടന്നു പോകുന്ന ഡയമീറ്ററാണ്. സെന്ററിലൂടെ കടന്നു പോകുന്ന ഡയമീറ്റർ എത്രയാണ്? എം ഡി ആണ്, 2148 അല്ലേ? അതെങ്ങനെയാണ് കിട്ടിയത്? ഔട്ടർ ഡയമീറ്ററിൽ നിന്ന് ഇവിടെയുള്ള 6 mm കുറച്ചു, ഇവിടെയുള്ള 6 mm കുറച്ചു, അങ്ങനെ 12 mm കുറച്ചപ്പോൾ നമുക്ക് 2148 കിട്ടി. ഈ ഐ ഡി കിട്ടിയത് എങ്ങനെയാണ്? ഒ ഡി എന്ന് പറയുന്നത് 2160 നിന്ന് ഇവിടെയുള്ള 12 mm കുറച്ചു, ഇവിടെയുള്ള 12 mm കുറച്ചു, അപ്പോൾ 2136 നിന്ന് ഐ ഡി കിട്ടി. നമ്മൾ ഇതിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുമ്പോൾ, ഇതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കുമ്പോൾ ഔട്ടർ ഡയമീറ്റർ ഉപയോഗിക്കരുത്, ഇന്നർ ഡയമീറ്റർ ഉപയോഗിക്കരുത്. പകരം ഉപയോഗിക്കേണ്ടത് മീഡിയം ഡയമീറ്റർ ആണ്, അതായത് 2248. അപ്പോൾ നമ്മളുടെ ഫോർമുലയിൽ പി ഇസ് ഈക്വൽ ടു പൈ ഇൻറ്റു ഡി എന്നുള്ള ഫോർമുലയിൽ പൈ കിട്ടിക്കഴിഞ്ഞു, ഡി ആയിട്ട് ഉപയോഗിക്കേണ്ടത്
ഡി ആയിട്ട് ഉപയോഗിക്കേണ്ടത് ഒ ഡി അല്ല, ഔട്ടർ ഡയമീറ്റർ അല്ല, ഐ ഡി അല്ല, ഇന്നർ ഡയമീറ്റർ അല്ല, പകരം എം ഡി ആണ്, മൈനർ ഡയമീറ്റർ ആണ്, 2248 ആണ്. നിങ്ങൾ ഇന്ന് ഇത് രണ്ടും കൂടി ഗുണിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് പെരിമീറ്റർ പി. ഒന്ന് ഗുണിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാൽക്കുലേറ്റർ എടുക്കുക, നിങ്ങളുടെ കാൽക്കുലേറ്ററിൽ ഗുണിക്കുക. നിങ്ങൾ കാഴ്ചക്കാരായി നിൽക്കരുത്, നോട്ട്ബുക്കും പേനയും കാൽക്കുലേറ്ററും കൊണ്ട് എന്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ പഠിക്കണം എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. മറ്റ് ലക്ഷ്യങ്ങളുണ്ടായിട്ടല്ല, നിഷ്കളങ്കമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന അത്ര ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നോട്ട്ബുക്കും പേനയും വരയ്ക്കാനുള്ള കോമ്പസ് പ്രൊട്രാക്ടർ മുതലായ സാമഗ്രികളും അതോടൊപ്പം തന്നെ കാൽക്കുലേറ്ററുമായിട്ട് ഇരിക്കണം. അഥവാ നിങ്ങൾ ഈ സാധനം ഉപയോഗിക്കുന്നില്ല, ഓട്ടോ കാർഡിലൂടെയാണ് നിങ്ങൾ ഞാൻ പറയുന്നത് എഴുതിയെടുക്കുന്നത് അല്ലെങ്കിൽ വരച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നോട്ട്ബുക്കിന്റെയോ പേനയുടെയോ ഈ പറഞ്ഞ പ്രൊട്രാക്ടറിന്റെയോ കാൽക്കുലേറ്ററിന്റെയോ ഒന്നിന്റെ ആവശ്യമില്ല. ഈ സാധനങ്ങളെല്ലാം കമ്പ്യൂട്ടറിൽ ലഭ്യമാണ്. നിങ്ങൾ ഓട്ടോ കാർഡല്ല ഉപയോഗിക്കുന്നതെങ്കിൽ, കമ്പ്യൂട്ടറല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ ഈ സാധനങ്ങൾ കൊണ്ടേ നിങ്ങൾ എന്റെ വീഡിയോ കാണാവൂ. കാരണം ഇത് വീഡിയോയല്ല, സിനിമയല്ല, ഇതൊരു ക്ലാസ് ആണ്. ഓക്കെ, അപ്പൊ പൈ ഇൻറ്റു ഡി നിങ്ങളൊന്ന് ഗുണിച്ചു നോക്കൂ. നമുക്ക് ഗുണിക്കാം, പൈ ഷിഫ്റ്റിൽ കുത്തിയിട്ട് ഈ പൈയിൽ കുത്തിയാൽ പൈ ആയി. പൈ ഇൻറ്റു ഡി എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 2148 ആണ് പറഞ്ഞിരിക്കുന്നത്. 2148 എത്രയാണ് അതിനുത്തരം കിട്ടുന്നത്? 6.748 എന്ന് ഉത്തരം കിട്ടി. 6.748 എന്ന് ഉത്തരം കിട്ടി. എന്താണ് ഈ 6.748? ക്ഷമിക്കണം, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി. ഇവിടെ കോമ ചെയ്യാനിട്ടിരിക്കുന്നത് 6.748 mm എന്ന് ഉത്തരം കിട്ടി അല്ലേ. 6.748.1 mm ഉത്തരം കിട്ടി. എന്താണ് 6.748 mm? പെരിമീറ്റർ ആണ് അല്ലേ. ഈ റൗണ്ടിന്റെ ഇതുണ്ടാക്കാൻ ആവശ്യമായ റൗണ്ടിന്റെ നീളം, അതായത് ഈ കാണുന്ന പെരിമീറ്റർ, ഇവിടം മുതൽ ഇവിടം വരെയുള്ള നീളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പെരിമീറ്റർ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് 6.148 mm ആണ് കിട്ടിയിരിക്കുന്നത്. 6.748.1 mm. അപ്പൊ നമുക്ക് പെരിമീറ്റർ ഇനി വെയിറ്റ് എളുപ്പം കണ്ടുപിടിക്കാം. വെയിറ്റ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏരിയ ഇൻറ്റു 7.85 ഇൻറ്റു തിക്നെസ്. തിക്നെസ് എന്തിനായിരിക്കണം? mm-ൽ ആയിരിക്കണം എന്ന കൂടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യോജിപ്പിച്ചിട്ടുണ്ട്. ഏരിയ മീറ്റർ സ്ക്വയറിലായിരിക്കണം എന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് 6.748 mm മീറ്റർ സ്ക്വയറിൽ കിട്ടണമെങ്കിൽ mm-ൽ നിന്ന് കൺവെർട്ട് ചെയ്ത് മീറ്ററിലോട്ടാക്കണം. മീറ്ററിലോട്ട് കൺവെർട്ട് ചെയ്യാനുള്ള രീതി ഞാൻ പറഞ്ഞിരുന്നുണ്ട്. 1000 കൊണ്ട് ഹരിച്ചാൽ മതി. 6.748 1000 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത് ഒന്ന് ഹരിച്ചു നോക്കൂ. 6.748 എന്ന് കിട്ടുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ വെയിറ്റ് കണ്ടുപിടിക്കാനുള്ള ലെങ്ത്തിന്റെ വിഡ്ത്തിലെ ഡബ്ല്യു കിട്ടി, വിഡ്ത്ത് കിട്ടി, അല്ലെങ്കിൽ പെരിമീറ്റർ കിട്ടി. വിഡ്ത്തെന്നോ പെരിമീറ്റർന്നോ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. അതുപോലെ ലെങ്ത്തിനെ നിങ്ങൾ ഹൈറ്റെന്നോ ബ്രെഡ്ത്തെന്നോ തിക്നെസ്സെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. രണ്ടേ രണ്ട് കാര്യം ഓർത്താൽ മതി. ഒരു ലൈൻ ആ ലൈനിൽ നിന്ന് 90 ഡിഗ്രിയിൽ വരയ്ക്കുന്ന ലൈനിന് സമാന്തരമായി രണ്ട് ലൈനുകൾ, ഈ രണ്ട് ലൈനുകളുടെയും എൻഡ് പോയിന്റുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് വരക്കുമ്പോൾ ഒരു ദീർഘചതുരം കിട്ടുന്ന രീതിയിൽ വരച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഫോർമുല പറയാം. എല്ലിൻറ്റു ഡബ്ല്യു എന്നോ എല്ലിൻറ്റു ഹൈറ്റ് എന്നോ എല്ലിൻറ്റു ബ്രെഡ്ത്ത് എന്നോ എല്ലിൻറ്റു തിക്നെസ് എന്നോ എല്ലിൻറ്റു പെരിമീറ്റർ എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോർമുല മീറ്റർ സ്ക്വയർ ഇൻറ്റു 7.85 ഇൻറ്റു തിക്നെസ്, മില്ലിമീറ്ററിലാണ്, അപ്പോൾ വെയിറ്റ് കിട്ടും. ഏരിയ ഇൻറ്റു 7.85 ഇൻറ്റു തിക്നെസ് ആണ് മില്ലിമീറ്ററിൽ, അപ്പോൾ നമുക്ക് വെയിറ്റ് കിട്ടും. വെയിറ്റ് കിട്ടാൻ ഏരിയ എന്ന് പറയുമ്പോൾ ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് ആണ് ഷോർട്ട് ഫോം ആയിട്ട് കൊടുത്തിരിക്കുന്നു. എൽ ഇൻറ്റു ഡബ്ല്യു ഇൻറ്റു 7.85, അതായത് മുകളിൽ എഴുതിയിരിക്കുന്ന നമ്പറുകൾ താഴോട്ട് എഴുതിയിരിക്കുന്നു മാത്രമുള്ളൂ. തിക്നെസ് ടി ആണ്, അത് മില്ലിമീറ്ററിൽ വേണം. അപ്പോൾ വെയിറ്റ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ മെഷർമെന്റുകളെല്ലാം അപ്ലൈ ചെയ്യുക, അതിലേക്ക് പകർത്തി എഴുതുക, എന്നിട്ട് അവ ഗുണിച്ചു നോക്കുക. എല്ലെത്രയാണ് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞു? എല്ലെത്രയാണ്? എല്ലെന്ന് പറയുന്നത് ഇതാണ്, ഡബ്ല്യു എന്ന് പറയുന്നത് ഇതാണ്. ഡബ്ല്യു എന്നുള്ളത് പറയുന്നത് പെരിമീറ്റർ ആയിട്ട് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ഇത് 2.805, ഈ കാണുന്ന ഹൈറ്റ് ലൈറ്റ് 2.805 mm ആണ് കിടക്കുന്നത്. മീറ്റർ സ്ക്വയറിലാണ് നമുക്ക് കിട്ടേണ്ടത്, അതുകൊണ്ട് 2.805 മീറ്റർ ആക്കണം.
ആയിരം വെച്ച് ഹരിക്കണം. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടുന്നു 2.105. വെയിറ്റ് കിട്ടാൻ വേണ്ടി എൽ ഇൻറ്റു ഡബ്ല്യു 2.105 ഇൻറ്റു ഡബ്ല്യു. ഡബ്ല്യു ഏതാണ്? നമുക്കിപ്പോൾ കിട്ടിയ ഉത്തരമാണ് 6.748. അപ്പോൾ അത് തമ്മിൽ ഗുണിച്ചിരിക്കുകയാണ്. വെയിറ്റ് കിട്ടാൻ വേണ്ടി 2.105 ഇൻറ്റു 6.748 നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന പെരിമീറ്റർ അഥവാ വിഡ്ത്ത്. എന്ത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. 2.105 ഇൻറ്റു 6.748 അവയെ കോൺസ്റ്റന്റായ സ്ഥിരം ലോഹങ്ങൾക്ക്, MS എന്ന ലോഹമായാലും, മൈൽഡ് സ്റ്റീൽ എന്ന ലോഹമായാലും, CS എന്ന ലോഹമായാലും, കാർബൺ സ്റ്റീൽ എന്ന ലോഹമായാലും, സ്റ്റീലായാലും, അയൺ ആയാലും, അതിനെല്ലാം ഉപയോഗിക്കേണ്ട കോൺസ്റ്റന്റാണ്, ഒരേ അളവാണ്, 7.85 ഇൻറ്റു തിക്നെസ്. തിക്നെസ് MM വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മില്ലിമീറ്ററിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവ തമ്മിൽ ഗുണിക്കുമ്പോൾ ഒന്ന് ഗുണിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഈ ഉത്തരം കിട്ടും. 1338.1 kg എന്ന വെയിറ്റ് ഉത്തരം കിട്ടും. നമുക്ക് ഗുണിച്ചു നോക്കാം. 2.105 ഇൻറ്റു 2.105 ഇൻറ്റു 2.105 ഇൻറ്റു 6.748 ഇൻറ്റു 7.85 ഇൻറ്റു 12. തിക്നെസ് ആണ് 12. 12 സമം ഉത്തരം കിട്ടുന്നത് എത്രയാണെന്ന് നോക്കാം. നമുക്ക് ഉത്തരം കിട്ടുന്നു 1300. ഇവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാല്, ഈ 2.105 6.748 ആക്യുറസി നമുക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു 1338.1. അപ്പോ ഈ ടാങ്ക് ഉണ്ടാക്കാനുള്ള വെയിറ്റ്, റോൾ ചെയ്യുന്ന പ്ലേറ്റിന്റെ വെയിറ്റ് നമുക്ക് 1338.1 എന്ന് കിട്ടിയിരിക്കുന്നു. പക്ഷെ അത് ടാങ്കിന്റെ മുഴുവൻ വെയിറ്റ് അല്ല, കാരണം അത് ആ ടാങ്കിന്റെ മുകളിൽ ഒരു ഡെമ്മി വെക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു, താഴെയും ഒരു ഡെമ്മി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിപ്പോൾ പഠിക്കാൻ വേണ്ടി നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഷാജി വർഗീസിന് ആ വെയിറ്റ് എടുക്കുന്ന രീതി അറിയാൻ വേണ്ടി മാത്രമാണല്ലോ ഈ പറഞ്ഞ മെഷർമെന്റ് ഞാൻ തരുന്നത്, വേറെ ഒന്നിനു വേണ്ടിയല്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മെഷർമെന്റ് എത്രയായിരുന്നു? ഓടി എത്രയായിരുന്നു? 2160. അപ്പുറത്തെ പേജിൽ എഴുതിയിട്ടുണ്ട്, ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. ഓടി 2160 എന്ന് എഴുതിയിരിക്കുന്നു. ആ ഓടി ഇവിടേക്കും ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ എഴുതിയിരിക്കുകയാണ്. ഔട്ടർ സർഫസ് മുതൽ ഔട്ടർ സർഫസ് വരെ 2160. അതിന്റെ തിക്നെസ് 12 mm എഴുതിയിട്ടുണ്ട്, ഡാഷ്ഡ് ലൈൻ മുതൽ ഔട്ട്സൈഡ് വരെ. അപ്പോ ഇൻസൈഡ് ഡയമീറ്റർ എത്രയായിരിക്കും? 2160 എന്ന് പറയുന്ന ഔട്ട്സൈഡ് മുതൽ ഔട്ട്സൈഡ് ഇരുന്ന് ഇവിടെയുള്ളൊരു 12 mm കുറക്കുക, ഇവിടെയുള്ളൊരു 12 mm കുറക്കുക. അപ്പോൾ ഐഡി കിട്ടുന്നു, ഇന്നർ ഡയമീറ്റർ കിട്ടുന്നു. എത്ര കിട്ടുന്നു? 2136. അപ്പോൾ ഇത് റോൾ ചെയ്ത് വരുന്ന പ്ലേറ്റിന്റെ വെയിറ്റ് നമുക്ക് കിട്ടി 1338.1 എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ പ്ലേറ്റിന്റെ ടോപ്പിൽ വെച്ച് വെൽഡ് ചെയ്തെടുക്കുന്ന പ്ലേറ്റിന്റെ വെയിറ്റും കിട്ടണം, ഇതിന്റെയും കിട്ടണം. രണ്ടിന്റെയും വെയിറ്റ് തുല്യമായിരിക്കും. ഏതെങ്കിലും ഒരു വെയിറ്റ് കണ്ടെത്തുക, അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അതിന്റെയും കൂടി വെയിറ്റ് കിട്ടുക. ആ വെയിറ്റ് പ്ലസ് ഈ വെയിറ്റ്, അപ്പോൾ മൊത്തം ഈ ടാങ്കിന്റെ വെയിറ്റായി. ഓക്കെ, അപ്പൊ നമുക്കിത് കണ്ടുപിടിക്കാം. ഫോർമുല എന്താണ്? പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാത്തിന്റെ ഫോർമുല ഇതാണ്, ഏരിയ ഇൻറ്റു 7.85 ഇൻറ്റു തിക്നെസ്. MM ആയിരിക്കണം എന്ന് മാത്രം, ഏരിയ കണ്ടുപിടിക്കേണ്ടത് മീറ്റർ സ്ക്വയറിലായിരിക്കണം എന്ന് മാത്രം, അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ റൗണ്ടിന്റെയും കൂടി കണ്ടുപിടിക്കാം. ഈ റൗണ്ട് ഞാൻ പ്രത്യേകമായി എടുത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട്. 12 mm തിക്നെസ്സുള്ള പ്ലേറ്റ് ആണത്. ഇപ്രകാരമുള്ള രണ്ട് പ്ലേറ്റുകളുടെ വെയിറ്റ് നമുക്ക് കണ്ടുപിടിക്കണം. ഇതിന് ഡയമീറ്റർ എത്രയാണ്? ഞാനിവിടെ 2236 എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ട് 2236 എന്ന് എഴുതി? ഈ പ്ലേറ്റ് ഈ ഷെല്ലിലേക്ക് വെൽഡ് ചെയ്യുമ്പോൾ 12 mm കുറച്ചെടുക്കുന്നതാണ് നല്ലത്, കാരണം വെൽഡ് ചെയ്യാനുള്ള ബിവൽ ഓൾറെഡി കിട്ടുന്നു, ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടുന്നു. ഇവിടെ വെൽഡ് ചെയ്യാം,
ഇവിടെ ബിൽഡ് ചെയ്യുക. പ്രത്യേകം ബിവൽ ഗ്രൈൻഡ് ചെയ്തോ ഗ്യാസ് കട്ട് ചെയ്തോ ചെയ്യേണ്ടതില്ല. അപ്പൊ നിങ്ങളും ഇതേ രീതിയിൽ 12 ഇവിടെ കുറച്ചെടുക്കുന്നതും ഇവിടെ 12 കുറച്ച് ഡെമ്മി എടുക്കുന്നതാണ് നല്ലത്. പല മെത്തേഡുകളിൽ ചെയ്യാം, മറ്റൊരു ക്ലാസ്സിൽ പല മെത്തേഡുകളിൽ ഇത് ചെയ്യിപ്പിക്കുന്ന രീതി ഞാൻ ചെയ്യുക. ഈ ഇത് 12 കൂട്ടിയെടുത്ത് ഇതിന്റെ ലെവലിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് ഈ ഷെല്ലിൽ ബിവൽ കൊടുക്കുന്ന രീതി ഞാൻ പിന്നീട് പഠിപ്പിച്ചു തരാം. അതോടൊപ്പം വീണ്ടും 12 പുറത്തോട്ട് പ്രൊജക്ഷൻ വരുന്ന രീതിയിൽ എടുത്തിട്ട് പുറത്ത് വെൽഡ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഫില്ലറ്റ് വെൽഡ് ചെയ്യുന്ന രീതിയിൽ ഞാൻ പിന്നീട് പഠിപ്പിച്ചു തരാം. എൻഡിൽ വെൽഡ് ചെയ്യുമ്പോൾ അതിന് സ്ട്രെങ്ത് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരു തിക്നെസ് കൂടി കൂട്ടി 12 + 12 24 എടുത്തതിന് ശേഷം 12 വെൽഡ് ചെയ്യുന്ന രീതിയിലൂടെ പഠിപ്പിച്ചു തരാം. ഇപ്പോൾ എടുക്കുന്ന തിക്നെസ് റോൾ ചെയ്ത പ്ലേറ്റിന് മുകളിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് ചെയ്യുന്ന രീതി പഠിപ്പിച്ചുതരാം. അപ്പോൾ നമുക്ക് ഇവിടെ ബിവൽ എടുക്കേണ്ടി വരും. ഈ റൗണ്ട് പ്ലേറ്റിന് ഇവിടെ ബിവൽ എടുക്കേണ്ടി വരും. വീണ്ടും ബിവൽ എടുക്കാതെ വീണ്ടും ഉള്ളിലോട്ട് കയറ്റി വെച്ച് 12 കയറ്റി വെച്ച് ഫില്ലറ്റ് വെൽഡിങ്ങിന്റെ രീതിയിലാണ് ചെയ്യേണ്ടതെങ്കിൽ അതെപ്രകാരം ചെയ്യണമെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം. അതോടൊപ്പം വീണ്ടും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വെൽഡിങ് കോർണറിൽ വന്ന് പെട്ടാൽ, എൻഡിൽ വന്ന് പെട്ടാൽ, ഒരു പ്ലേറ്റിന് എൻഡിൽ വന്ന് പെട്ടാൽ അതിന് സ്ട്രെങ്ത് ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കേണ്ട. വീണ്ടും ഒരു 12 തള്ളി വെക്കുകയാണെങ്കിൽ, 12 + 12 24 തള്ളി വെക്കുന്ന രീതിയാണെങ്കിൽ അത് അപ്രകാരമായിരിക്കുമെന്ന് മറ്റൊരു ക്ലാസ്സിൽ പഠിപ്പിച്ചു തരാം. തൽക്കാലം ഇതേ രീതിയിൽ നമ്മൾ ബിൽഡ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെ? 2160 ഔട്ടർ ഡയമീറ്ററിൽ നിന്ന് 12 കുറച്ചെടുത്തിരിക്കുന്നു ഇവിടെ വെൽഡ് ചെയ്യാൻ വേണ്ടി. 2160 നിന്ന് 12 കുറച്ചിരിക്കുന്നു ഇവിടെ വെൽഡ് ചെയ്യാൻ വേണ്ടി. അപ്പൊ എത്രയായിരിക്കും ഇതിന്റെ ഡയമീറ്റർ? ഇവിടെ മുതൽ ഇവിടം വരെ എത്രയാണ്? ഈ ഇൻസൈഡിലെ ഡാഷ് ലൈൻ, ഇൻസൈഡിലെ ലൈൻ മുതൽ ഇൻസൈഡിലെ ലൈൻ വരെയുള്ള മെഷർമെന്റ് എത്രയാണ്? 2136. അതാണ് ഞാൻ ഇവിടെ ഡയമീറ്റർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്, 2136. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ വെയിറ്റ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് വെയിറ്റിന്റെ കണ്ടുപിടിക്കൽ ഫോർമുല? ഏരിയ ഇൻറ്റു 7.85 × തിക്നെസ് എന്നുള്ളതാണ്. ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കണം. സാധാരണ നമ്മൾ ഇതുവരെ ചെയ്തു പോകുന്നത് എല്ലാം ചതുരാകൃതിയിലുള്ള പ്ലേറ്റുകളാണ്. ഈ എപ്പിസോഡിലും തുടക്കത്തിലും അതുപോലെ കഴിഞ്ഞ എപ്പിസോഡിന്റെ മുഴുവൻ ഭാഗത്തും ചതുരാകൃതിയിലും. പക്ഷെ ഇത് ആദ്യമായാണ് നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റിന്റെ വെയിറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് ഫോർമുല ഉപയോഗിക്കുന്നത്? ഇത് L × W ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ? ഏരിയ, കാരണം L × W ഉപയോഗിക്കുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയും ഇവിടം മുതൽ ഇവിടം വരെയുമുള്ള ഒരു ചതുരാകൃതിയിലുള്ള രൂപത്തിന്റെ ഫോർമുലയാണ്. ഈ ചതുരാകൃതിയിലെ മുഴുവൻ മെറ്റീരിയലും ഇല്ല. ഈ ചതുരാകൃതിയിലെ മെറ്റീരിയലിന് ഇത്രയും ഭാഗം കട്ടായിപ്പോയി. അപ്പൊ അതിനുള്ള ഫോർമുല, ഏരിയ കണ്ടുപിടിക്കാനുള്ള അതിനുള്ള ഫോർമുല πr² എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, റൗണ്ടിന്റെ ഏരിയ, വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇത് ഞാനൊന്ന് പറഞ്ഞിട്ട് പോരാം. ഈ പ്ലേറ്റിന്റെ തന്നെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവരാണ്, നിങ്ങൾ കർവുണ്ട്. ഇത് വെർട്ടിക്കൽ പൊസിഷനിൽ വെക്കുകയാണെങ്കിൽ ഇത് ഫ്രണ്ട് വ്യൂ ആണ്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ഏത് രൂപമായിരിക്കുമോ ആ രൂപത്തിന്റെ ഡ്രോയിങ് ആണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. 12 തിക്നസ് ഇവിടെ നോക്കിയാൽ കാണും, ആ 12 തിക്നസ് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഡയമീറ്റർ 2136 എഴുതിയിരിക്കുന്നു, ഇവിടെയും എഴുതിയിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിന്റെ വെയിറ്റ് കണ്ടുപിടിക്കാം. വെയിറ്റ് കണ്ടുപിടിക്കാൻ ഫോർമുല ഏരിയ ഇൻറ്റു 7.85 × T തിക്നസ് എന്നുള്ളത്. അപ്പോൾ വെയിറ്റ് കിട്ടും. ടി മില്ലിമീറ്ററിലായിരിക്കണം, ഏരിയ കണ്ടുപിടിക്കേണ്ടത് m². അപ്പോ റൗണ്ടിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ ഫോർമുല ഞാൻ എന്താണെന്ന് പറഞ്ഞു, πr² എന്നുള്ളതാണ്. ഇത് നിങ്ങൾ കാണാതെ പഠിച്ചാലേ നിങ്ങൾക്ക് റൗണ്ടിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. പൈയുടെ വില ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, 3.14 എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ 3.14 എന്ന് എഴുതി. ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏവർക്കും അറിയാം റേഡിയസ് ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഡയമീറ്റർ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 2136. ഒരിക്കൽ കൂടി ഞാൻ എഴുതിയിരിക്കുകയാണ്, ഡി ഡയമീറ്റർ ഇസ്ഇക്വൽ ടു 2136. അതായത് ഇവിടെ മുതൽ ഇവിടെ മുതൽ തുടങ്ങുന്ന ഒരു മുഴുവൻ വൃത്തത്തിന്റെ സെന്ററിലൂടെ പോകുന്ന പോയിന്റ് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അതിന്റെ നീളമാണ് 2136 അഥവാ ഡയമീറ്റർ. മലയാളത്തിൽ വ്യാസം എന്ന് പറയും. ഈ വ്യാസത്തിന്റെ കൃത്യം പകുതി, അതായത് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ദൂരം, അല്ലെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ദൂരം, അല്ലെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ദൂരം, അതാണ്
അതിന്റെ പകുതി ദൂരം ആരം എന്ന മലയാളത്തിൽ പറയുന്നു, ഇംഗ്ലീഷിൽ റേഡിയസ് എന്ന് പറയുന്നു. അതിന്റെ ഷോർട്ട് ഫോമായിട്ട് ഞാൻ ആർ എഴുതിയിരിക്കുന്നു. അപ്പൊ 2236 പകുതി എത്രയാണ്? ഒന്ന് കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്റർ നോക്കുക, 2236 പകുതി 1068 1068 അതിന്റെ റേഡിയസ്. അപ്പോൾ ഈ പൈ ആർ സ്ക്വയർ എന്നുള്ള ഫോർമുലയിൽ പൈയുടെ വില കിട്ടി, ആർ എന്ന് പറഞ്ഞാൽ 1068 1068 സ്ക്വയർ എന്ന് എഴുതി. ഇനിയുള്ളത് 7.85, അത് വീണ്ടും താഴോട്ട് എഴുതി. ടി എന്നുള്ളത് തിക്നെസ് 12 mm ആണ്, അതെഴുതി. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. നിങ്ങളൊന്ന് ഗുണിച്ചു നോക്കുക. ഞാൻ ഇത് ആവർത്തിച്ച് ചെയ്യുന്നില്ല, സമയം പരിമിതിയുള്ളത് കൊണ്ട്. ഞാനിപ്പോൾ കാൽക്കുലേറ്ററിൽ ചെയ്യുകയാണെങ്കിൽ സമയം നഷ്ടപ്പെടും. നിങ്ങൾ കാൽക്കുലേറ്ററിൽ ചെയ്യുക. അതിന്റെ ഉത്തരം കിട്ടുന്നത് 337.6 kg എന്നാണ് ഇരിക്കും. ഇതുപോലെ എത്ര പ്ലേറ്റ് വേണം? 2 പ്ലേറ്റ് വേണം. ഇവിടത്തേക്ക് 1 പ്ലേറ്റ് വേണം, ഇവിടത്തേക്ക് 1 പ്ലേറ്റ് വേണം. അപ്പോൾ 337.6 × 2 അപ്പൊ 675.1 kg എന്ന് കിട്ടുന്നു. ജസ്റ്റ് ഒന്ന് നോക്കിക്കൊള്ളുക, കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. 1068 സ്ക്വയർ ഇൻറ്റു 3.14 അല്ലെങ്കിൽ പൈ, ഷിഫ്റ്റിൽ കുത്തിയിട്ട് പൈയിൽ അമർത്തിയാൽ 3.14 എന്ന് വരും. ഇൻറ്റു 7.85 ഇൻറ്റു തിക്നെസ് 12 mm തിക്നെസ് 12 സമം നമുക്ക് ഉത്തരം കിട്ടുന്നു 337.6 എന്ന് ഉത്തരം കിട്ടുന്നു. 337.6 എന്ന് കിട്ടുന്നു. അതിനെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നു ഇൻറ്റു 2 നമുക്ക് ഉത്തരം കിട്ടുന്നു 675.1 എന്ന് ഉത്തരം കിട്ടുന്നു. 675.1 എന്ന് ഉത്തരം കിട്ടുന്നു. അപ്പോൾ 675.1 എന്നുള്ളത് റൌണ്ടിന്റെ വെയിറ്റ് ആണ്, രണ്ട് റൌണ്ടുകളുടെയും വെയിറ്റ് ആണ്. മുമ്പ് ഈ റോൾ ചെയ്ത പ്ലേറ്റിന്റെ വെയിറ്റ് നമുക്ക് ഇവിടെ കിട്ടിയിരുന്നു. എത്രയാണ് കിട്ടിയിരുന്നത്? 1338.1. ഇവ തമ്മിൽ കൂട്ടുക. ഇവ തമ്മിൽ കൂട്ടുമ്പോൾ 2013.2 എന്ന് കിട്ടും. അതാണ് ഈ ടാങ്കിന്റെ വെയിറ്റ്, മുഴുവൻ ടാങ്കിന്റെ വെയിറ്റ്. ഇനിയും ഷാജി വർഗീസ് ചോദിച്ച ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടെന്നറിയാം. അതായത് ഷാജി ഒരിക്കൽ ചോദിച്ചിരുന്നു, ഒരു റൗണ്ടിനെ 12 ആയിട്ട് ഭാഗിക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഡിഗ്രി എന്ന് ചോദിച്ചിരുന്നു. അതായത് ചെറിയ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൗണ്ടിൽ 12 ഹോൾ ഇടുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഈസി മെത്തേഡുകളിൽ ചെയ്യുന്നത് എന്ന് ഞാൻ എന്നോട് ചോദിച്ചിരുന്നു. ഞാനതിന് ഒരു ക്ലാസ് എടുക്കാം. ഏതായാലും ഇന്നത്തെ ക്ലാസ്സിൽ ഞാനത് പറയുന്നില്ല. അതോടൊപ്പം ഷാജി വേറെയും ചോദിച്ചിരുന്നു, ഷാജിക്ക് ഡിഷിന്റെ വെയിറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ പിന്നീട് മറ്റൊരു ക്ലാസ്സിൽ പറയാം. ഞാൻ ഇന്ന് തുടർന്നുള്ള സമയത്ത് ഞാൻ ക്ലാസ് എടുക്കാൻ വിചാരിക്കുന്നത്. മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു, പേര് റിന്യു എന്നാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി, ബെൻഡിംഗ് മെഷീൻ ഓപ്പറേറ്ററാണെന്നും പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. അദ്ദേഹം ചോദിച്ച സംശയത്തിനുള്ള ഉത്തരമാണ് ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യം, 6 mm പ്ലേറ്റ് 100 mm ഇവിടം മുതൽ ഇവിടം വരെ നീളവും, 100 mm നീളം ഇവിടം മുതൽ ഇവിടം വരെ നീളവും, ഔട്ട്സൈഡ് മുതൽ ബോട്ടം വരെ 50 mm ഉയരവുമുള്ള ഒരു പ്ലേറ്റ് ബെൻഡിയിലെടുക്കുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ള നീളം എത്രയായിരിക്കുമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതോടൊപ്പം അതിന്റെ ഡിഗ്രി, ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഏത് ഡിഗ്രി? ഇതൊരു ഡിഗ്രിയാണ്, ഇതൊരു ഡിഗ്രിയാണ്, ഇതൊരു ഡിഗ്രിയാണ്, ഇവിടെ നിന്നൊരു ലൈൻ വരച്ചാൽ ഇതൊരു ഡിഗ്രിയാണ്. ഈ 4 ഡിഗ്രികൾ എങ്ങനെ എടുക്കാം, എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഇത് വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ 6 mm പ്ലേറ്റിൽ ചെയ്യുന്നത് പഠിപ്പിച്ചു തന്നാൽ പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് സിംപ്ലിഫൈ ചെയ്ത് ലാളിത്യവൽക്കരിച്ച് ഞാൻ പഠിപ്പിക്കുക. ഓക്കെ, പഠിപ്പിക്കുന്നതിന് മുമ്പ് ഈ മെഷർമെന്റിൽ റിന്യൂ ഒരു മെഷർമെന്റ് കൊടുക്കാൻ മറന്നുപോയി. ഇവിടം മുതൽ ഇവിടം വരെ ഈ എൻഡ് വരെ എത്ര നീളമാണെന്ന് കൊടുത്തിട്ടില്ല. ആ നീളം കൊടുത്താലല്ലേ നമുക്ക്, അല്ലെങ്കിൽ മെഷർമെന്റ് ഈ ഡിഗ്രി കൂട്ടിച്ചെയ്യാം കുറച്ച് ചെയ്യാം. അപ്പോ ഇവിടം മുതൽ ഇവിടം വരെ എത്രയാണ് ഉദ്ദേശിക്കുന്നത്, ഇതിൽ കൊടുത്തിട്ടില്ല. ഞാൻ അതിന് ഒരു മെഷർമെന്റ് കൊടുക്കുകയാണ്, 240 എന്ന് കൊടുക്കുകയാണ്. ഇവിടം മുതൽ ഇവിടം വരെ 240 എന്ന് കൊടുക്കുകയാണ്. ഞാൻ അത് തന്നെ പരിശീലിക്കും, 240 എന്ന് കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇത്ര വേണമെങ്കിലും കൊടുക്കാം,
260 എന്നോ 270 എന്നോ 300 എന്നോ എത്ര വേണമെങ്കിലും കൊടുക്കാം. അതനുസരിച്ചും ഡിഗ്രി മാറും, മെഷർമെന്റ് മാറുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പഠിപ്പിച്ചു തുടങ്ങിയാണ്. ഞാനപ്പോൾ ആദ്യം ഇത് പഠിപ്പിക്കുന്നതിന് മുമ്പ് ഇത് കൺജസ്റ്റഡ് ആയിരിക്കും. ആദ്യം തന്നെ ഇത് ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതാണ് ആദ്യം പഠിപ്പിക്കുന്നതെങ്കിൽ എനിക്ക് താങ്കളെ വഞ്ചിക്കുന്നതിന് തുല്യമായിരിക്കും. താങ്കൾക്കൊന്നും മനസ്സിലാകുകയുമില്ല, പകരം എനിക്കെന്തോ അറിവുള്ള വ്യക്തിയാണെന്ന് താങ്കളുടെ മുന്നിൽ അഭിനയിക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് പഠിപ്പിക്കുന്നതിന് മുമ്പ് താങ്കളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് തിക്നെസ് ഇല്ലാതെ, ആറമ്മൻ തിക്നെസ് എന്നല്ലേ പറഞ്ഞത് ഇതിനോട്, ആറമ്മൻ തിക്നെസ് ഇല്ലാതെ, വെറും ഒരു തിക്നെസ് കൺസിഡർ ചെയ്യാതെ എങ്ങനെ ഇത് ബെൻഡ് ചെയ്യുമ്പോൾ ഡിഗ്രി എത്രയായിരിക്കും, ഇവിടുത്തെ ഡിഗ്രി എത്രയായിരിക്കും, ഇവിടുത്തെ ഡിഗ്രി എത്രയായിരിക്കും, ഇവിടുത്തെ ഡിഗ്രി എത്രയായിരിക്കും എന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. അതിനുശേഷം തിക്നെസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ, അപ്പോ 100 നീളം, ഇവിടുത്തെ നീളം 100, ടോപ്പ് മുതൽ ബോട്ടം വരെയുള്ള നീളം 50. ഇതും പഠിപ്പിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ വെറും 2 ലൈനിൽ, അതായത് ഇവിടെ നിന്ന് ഇവിടം വരെ 100 എംഎം, ടോപ്പ് മുതൽ ഇവിടം വരെ 50 എംഎം എങ്ങനെയുണ്ടാകുമെന്ന് തിക്നെസ് കൂട്ടാതെ, 6 എംഎം തിക്നെസ് കൂട്ടാതെ പഠിപ്പിച്ചു തരാം. അതും താങ്കൾക്ക് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കുന്നത് കാരണം ഡിഗ്രി ഇല്ലാതെ വെറും 90 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്യുമ്പോഴുള്ള മെഷർമെന്റ് ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ താങ്കൾ എന്നെ പരിഹസിക്കാൻ സാധ്യതയുണ്ട്, ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന്. താങ്കൾ എന്നെ പരിഹസിക്കുകയാണെങ്കിൽ താങ്കളോടൊരു ചോദ്യം, 6 എംഎം പ്ലേറ്റ് 90 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്യണം, 100 എംഎം ആണ് ഔട്ട്സൈഡ് മുതൽ ഔട്ട്സൈഡ് വരെയുള്ള നീളമെന്ന് ഡ്രോയിങ്ങിൽ കൊടുത്തിരിക്കുന്നു, 50 എംഎം ആണ് ടോപ്പ് മുതൽ ബോട്ടം വരെയുള്ള നീളമെന്ന് കൊടുത്തിരിക്കുന്നു. ഈ പ്ലേറ്റ് ബെൻഡ് ചെയ്യാൻ എത്ര നീളത്തിൽ നിങ്ങൾ കട്ട് ചെയ്യും, മുറിച്ചെടുക്കും പ്ലേറ്റ്? നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. 90 ഡിഗ്രിയിൽ ഇപ്രകാരം ചെയ്യുമ്പോൾ പലർക്കും തെറ്റുപറ്റാറുണ്ട്. നീളം എടുക്കുന്നതിൽ അറിവ് ഇല്ലാത്ത കുറച്ച് പേരെങ്കിലും എന്നെ ശ്രമിക്കുന്നുണ്ടാവാം. ഞാൻ റിനുവിനെ കുറിച്ചല്ല പറയുന്നത്, ഷാജിയെ കുറിച്ചല്ല പറയുന്നത്, മറ്റു ചിലർക്ക് അറിവില്ലാത്തവരുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ബെൻഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ബെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? താഴെ ഒരു വി ബ്ലോക്ക് വെക്കും അല്ലേ, താഴെ ഒരു വി ബ്ലോക്ക് വെക്കും, മുകളിൽ നിന്ന് വി ആകൃതിയിലുള്ള ഒരു പഞ്ച് കൊണ്ട് ബെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതേ രീതിയിൽ ബെൻഡ് ചെയ്ത് കിട്ടുന്നത്, ഏതാണ്ട് ഇതേ രീതിയിൽ ബെൻഡ് ചെയ്ത് കിട്ടുന്നത്. ഇതേ രീതിയിലുള്ള പഞ്ചാണ് വെക്കുന്നത്, ഷാർപ്പ് ബെൻഡ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഷാർപ്പ് ബെൻഡ് എന്ന് പറയുമ്പോൾ അവിടെ റേഡിയസ് ഇല്ല, എന്നാൽ ഔട്ട്സൈഡിൽ ഒരു റേഡിയസ് ഫോം ചെയ്യും. ഇതേ രീതിയിലായിരിക്കും ഇതിൽ ഇപ്രകാരമുള്ള ഇതിൽ കിട്ടുന്നത്. എന്നാൽ തിക്നെസ് വീണ്ടും കൂടുകയാണെങ്കിൽ ഷാർപ്പ് ബെൻഡ് കൊടുക്കുന്നതിന് പകരം ചെറിയൊരു റേഡിയസ് വരുന്ന രീതിയിൽ ബെൻഡ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ചില മെറ്റീരിയലുകൾ പൊട്ടിപ്പോ ക്രാക്ക് ആകാനുള്ള സാധ്യതകളുണ്ട്. അത് ഉള്ളിൽ കേവ്ഡ് ആണെങ്കിൽ അത് എപ്രകാരം ഇരിക്കുമെന്ന് മറ്റേതെങ്കിലും ഒരു വീഡിയോയുടെ സമയത്ത് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോ ഇവിടെ അങ്ങനെ കേവ്ഡാക്കി എടുക്കണമെങ്കിൽ ഈ പഞ്ച് കൊണ്ട് പറ്റില്ല, അതിനു പകരം പ്രത്യേകം ഇപ്രകാരമുള്ള പഞ്ചുകളുണ്ട്, അല്ലെങ്കിൽ ഇപ്രകാരമുള്ള പഞ്ചുകളുണ്ട്. അതൊക്കെ മറ്റൊരു ക്ലാസ്സിൽ ഞാൻ എടുക്കാം, ക്ലാസ്സിലെടുക്കാം. ഓക്കെ, നമുക്ക് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരാം. അപ്പോ 6 എംഎം പ്ലേറ്റും 100 എംഎം ഔട്ട്സൈഡ് ടു ഔട്ട്സൈഡും ഉണ്ടെങ്കിൽ എത്ര നീളത്തിൽ പ്ലേറ്റ് എടുക്കണമെന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളൊന്ന് ഓർക്കുക, ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കൂടുതൽ തിക്നെസ് ഉണ്ടെങ്കിൽ, 6 എംഎം അല്ല 10 എംഎം 12 എംഎം, അതിൽ കൂടുതലോ തിക്നെസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഷാർപ്പ് ബെൻഡിങ് കൊടുക്കുന്നതിന് വരെ കേവ്ഡ് ബെൻഡിങ് വർത്തുളാകൃതിയിലുള്ള ബെൻഡ് കൊടുക്കുന്ന രീതിയാണ്, അത് മറ്റൊരു ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തന്നെ കടന്നുകയറാം. 100 എംഎം ഔട്ട്സൈഡ് ടു ഔട്ട്സൈഡും 50 എംഎം ടോപ്പ് ടു ബോട്ടവുമുള്ള ഒരു പ്ലേറ്റ് ബെൻഡ് ചെയ്യണമെങ്കിൽ എത്ര നീളത്തിൽ പ്ലേറ്റ് കട്ട് ചെയ്തെടുക്കണമെന്ന് നമുക്ക് നോക്കാം. ഔട്ട്സൈഡ് ടു ഔട്ട്സൈഡ് ആണ് ഈ തിക്നെസ്, എത്രയാണ്? 6 എംഎം ആണ്. അതായത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള തിക്നെസ് 6 എംഎം ആണ്. 100 എംഎം ഇന്ന് 6 എംഎം കുറച്ചാൽ എത്രയാണ്? അതായിരിക്കും അതിന്റെ ഇൻസൈഡിൽ വരുന്ന മെഷർമെന്റ്. അതായത് ഇൻസൈഡിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഇൻസൈഡിൽ 94 ഉണ്ടെങ്കിൽ മാത്രമേ ഔട്ട്സൈഡിൽ 100 വരികയുള്ളൂ എന്ന്
മനസ്സിലാക്കുക. ആദ്യം തന്നെ ടോപ്പ് മുതൽ ബോട്ടം വരെ 50 ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ ഷാർപ്പെൻഡ് ബെൻഡിങ് ചെയ്യുമ്പോൾ RM ഇവിടെ കുറഞ്ഞിരിക്കും അല്ലേ. 44 ഉണ്ടാവുകയുള്ളൂ, 56 കുറച്ചാൽ എത്രയാണ്? 50 ഇവിടം മുതൽ ഇവിടം വരെ ഉള്ളതാണ്. ഇവിടം മുതൽ ഇവിടം വരെ ഉള്ളത് 44 പ്ലസ് 6 50. ഇവിടം മുതൽ ഇവിടം വരെ എത്രയാണ്? 94 പ്ലസ് 6 100. അപ്പോൾ ഓർത്തിരിക്കുക, 94 50 ഇവിടം മുതൽ ഇവിടം വരെയുള്ള 44 ഇവിടം മുതൽ ഇവിടം വരെയുള്ള 94 ഇവിടം മുതൽ ഇവിടം വരെയുള്ള 44 എംഎവും കൂടുമ്പോൾ 138 mm ഫോം ചെയ്യുന്നു അല്ലേ. ഈ 138 mm നീളം എടുത്തിട്ട് 94 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഔട്ട് സൈഡിൽ 100 വരുന്ന ഒരു ബെൻഡിങ് കിട്ടും. 44 മാർക്ക് ചെയ്തിട്ട് 94 മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓൾറെഡി 138 പ്ലേറ്റിൽ 94 44 ഇൻസൈഡുകളിലും വരും. വരുമ്പോൾ ഇൻസൈഡിൽ 94 ഉണ്ടാവും, ഔട്ട് സൈഡിൽ 100 ഉണ്ടാവും. ഇൻസൈഡിൽ 44 ഉണ്ടാവും, ഔട്ട് സൈഡിൽ 50 ഉണ്ടാവും. ഇത് ആദ്യം പഠിച്ചിരിക്കുക. ഇനി നമുക്ക് ഡിഗ്രിയിലേക്ക് പതുക്കെ കടക്കാം. താങ്കൾ പറഞ്ഞ ചോദ്യം ഇതാണ്, 100 mm ഈ ഭാഗത്ത് ടോപ്പ് മുതൽ ബോട്ടം വരെ 50. നമ്മള് 240 mm എന്നാണ് ഈ മെഷർമെന്റ് എടുത്തിരിക്കുന്നത്. ഇവിടം മുതൽ ഇവിടം വരെ ഏതെങ്കിലും ഒരു മെഷർമെന്റ് എടുക്കണമല്ലോ പഠിപ്പിക്കാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെ 140 വീണ്ടും ഇവിടുന്ന് താങ്കളുടെ ഒരു 100 കൂടി വരുന്നുണ്ടല്ലോ. 140 100 240 എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള മെഷർമെന്റ് എടുക്കാം പഠിപ്പിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മെഷർമെന്റ് ആ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു 240 കുറിച്ച് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവിടം മുതൽ ഇവിടം വരെ 100 ആണ്, ഇവിടം മുതൽ ഇവിടം വരെ 140 ആണ്, ഇവിടം മുതൽ ഇവിടം വരെ 240 ആണ്. അപ്പോൾ ഇവിടം മുതൽ ഇവിടം വരെ എത്രയാണെന്നാ പറഞ്ഞത്? 140. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, 140. നമുക്ക് ഇത് വെച്ച് ഡിഗ്രി കണ്ടുപിടിക്കാം അല്ലേ. ഞാൻ ഡിഗ്രി കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞു തരികയാണ്. ഈ ലൈനും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈനും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈനും ഉണ്ടെങ്കിൽ ഒരു ത്രികോണമായല്ലോ. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ഈ ലൈനും ഇവിടെ ഈ ലൈനിന് പാരലൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈനും അവിടെ നിന്ന് 90 ഡിഗ്രിയിൽ മുകളിലേക്കൊരു ലൈനും ഉണ്ടെങ്കിൽ ഒരു ത്രികോണമായി. എന്ത് ത്രികോണം? മട്ടത്രികോണം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ അല്ലേ. അതാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. ഈ ലൈനാണ് ഈ ലൈൻ, ഈ ലൈനാണ് ഈ ലൈൻ, ഈ ലൈനാണ് ഈ ലൈൻ അല്ലേ. അപ്പോ ഈ ലൈനാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. ഇവിടം മുതൽ ഇവിടം വരെ എത്രയായിരിക്കും നിങ്ങൾക്ക് എവർക്കും അറിയാം? ഇവിടം മുതൽ ഇവിടം വരെ 140 ആണെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെ 100 ഇവിടം മുതൽ ഇവിടം വരെ 40 ആയിരിക്കും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, 40. ഈ ഹൈറ്റ് ഓൾറെഡി താങ്കൾ തന്നിട്ടുണ്ട്, 50 എന്ന് പറഞ്ഞ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട് അല്ലേ. ഓൾറെഡി തന്നിട്ടുണ്ട്, 50 എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്, 50 എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. 40, 40, 50 ഉണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി a²+b²=c² എന്നുള്ള ഫോർമുലയാണ്. ഈ ഫോർമുല തന്നെയാണ് താഴെയും എടുത്തിരിക്കുന്നത്. ഇതിൽ c² എന്ന് പറഞ്ഞാൽ എന്താണ്? c × c എന്നാണ് അതിന്റെ അർത്ഥം എന്നറിയാം അല്ലേ. c² പക്ഷെ c² അല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, c ആണ്. c രണ്ട് പ്രാവശ്യം ഗുണിക്കുകയല്ല വേണ്ടത്, ഒരു പ്രാവശ്യം ഗുണിക്കാൻ പാടുള്ളൂ. അതായത് 3 × 3 എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്. എന്നാൽ 3 എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ക്വയർ റൂട്ടാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇതിനെ വർഗം എന്നും ഇതിനെ വർഗമൂലം എന്നും പറയുന്നു. ഓക്കെ, ഇവിടെ അത് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി നിങ്ങൾക്കറിയാവുന്നതാണ് ഞാനിത് പറയുമ്പോൾ. എനിക്കിത് അറിയാമെന്ന് താങ്കൾ ദയവ് ചെയ്ത് പറയരുത്. താങ്കൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. താങ്കളുടെ അത്ര പോലും അറിവില്ലാത്ത കുറെ പേരുണ്ട്. ഇവിടെ 3² എന്നെഴുതിയിട്ടുണ്ട്. 3² സമം സെന്ററിലിട്ടുണ്ട്, സമമാണ് അല്ലേ. ഇവിടെ ഞാൻ 3² എന്നിട്ടിട്ടുണ്ട്, 9 എന്നിട്ടിട്ടുണ്ട്, സമം ഇട്ടിട്ടുണ്ട്. രണ്ടും സമമാണെന്ന് അർത്ഥം അല്ലേ. 3² എന്ന് പറഞ്ഞാലും 9 എന്ന് പറഞ്ഞാലും 1 ആണ്. 3² എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? 3 × 3 3 × 3 അത്രയാണ്, 9 ആണ്. അപ്പൊ 9 = 9 എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്നത് എന്താണ്? ഈ 9
സ്ക്വയർ റൂട്ട് എടുത്തിരിക്കുകയാണ്. ഇത് സ്ക്വയർ ആണെങ്കിൽ, മൂന്നും മൂന്നും ഗുണിക്കുമ്പോൾ സ്ക്വയർ ആണെങ്കിൽ അതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കാൻ വെറും മൂന്ന് മാത്രം മതി. അതെങ്ങനെയാണ് കിട്ടുന്നത്? ഈ മൂന്നും മൂന്നും ഗുണിക്കുമ്പോൾ ഒമ്പത് കിട്ടുന്നതിൽ ഇങ്ങനെയൊരു ചിഹ്നം കൊടുക്കുക, സ്ക്വയർ റൂട്ട് എന്ന ചിഹ്നം കൊടുക്കുമ്പോൾ എത്രയാണ് വൈ മാറും? അത് രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോഴാണ് ഒമ്പത് കിട്ടുന്നത്. ഏത് സംഖ്യ തമ്മിൽ ഗുണിക്കുമ്പോഴാണ്? മൂന്ന്. അപ്പൊ മൂന്ന് സ്ക്വയർ റൂട്ടാണ്, മൂന്നിന്റെ മൂന്ന് സ്ക്വയർ ആണ്. ഓക്കെ, അപ്പൊ മൂന്ന് സ്ക്വയർ സിക്കലിന്റെ മൂന്ന് സ്ക്വയർ എന്നെഴുതിരിക്കുന്നത് ശരിയാണ്. മൂന്ന് സ്ക്വയർ സമ ഒമ്പത് എഴുതിയിരിക്കുന്നത് ശരിയാണ്. റൂട്ട് ത്രീ സ്ക്വയർ സിക്കൽ ടു റൂട്ട് നയൻ എന്ന് എഴുതിയിരിക്കുന്നതും ശരിയാണ്. കാരണം എന്താണ്? റൂട്ട് ഒമ്പത് എന്ന് പറഞ്ഞാൽ ഒമ്പതിന്റെ വർഗമൂലം മൂന്നും മൂന്നും കൂടി ഗുണിച്ചപ്പോഴാണ് ഒമ്പതായത് എന്ന് കണ്ടുപിടിക്കുന്ന സാരം. അപ്പോ ഈ ഒമ്പതിന്റെ വർഗമൂലം കണ്ടുപിടിക്കാൻ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചപ്പോഴാണ് ഒമ്പത് കിട്ടിയത്. ഏത് സംഖ്യകളാണ്? മൂന്ന്. അപ്പൊ ഇവിടുത്തെ ഉത്തരം എന്താണ്? മൂന്ന് എന്നുള്ളതാണ്. ഇവിടെ എഴുതിയിരിക്കുന്നതാണ് മൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്നിന്റെ മൂന്നാണെന്ന് അറിയാം. അത് എത്രയാണെന്ന് നിങ്ങൾക്കറിയാം? ഒമ്പതാണ്. ഒമ്പത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വർഗമൂലം സ്ക്വയർ റൂട്ട് ഓഫ് നയൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇവിടെ പറഞ്ഞത് തന്നെ സ്ക്വയർ റൂട്ട് ഓഫ് നയൻ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. അപ്പോ റൂട്ട് ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാലും റൂട്ട് നയൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. മൂന്ന് സ്ക്വയർ സമം മൂന്ന് സ്ക്വയർ എന്ന് പറയാം, ശരിയാണ്. മൂന്ന് സ്ക്വയർ സമം ഒമ്പത് എന്ന് പറയാം, ശരിയാണ്. റൂട്ട് ത്രീ സ്ക്വയർ സമം റൂട്ട് നയൻ എന്ന് പറയാം, ശരിയാണ്. മൂന്ന് സമം മൂന്ന് എന്ന് പറയുന്നത് ശരിയാണ്. മൂന്നിന്റെ മൂന്ന് എന്ന് പറയുന്നത് സ്ക്വയർ ആണെന്നും പറഞ്ഞു. മൂന്ന് എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഇതിന്റെ സ്ക്വയർ റൂട്ട് ആണെന്നും പറഞ്ഞു. അപ്പോ സ്ക്വയർ റൂട്ട് ഇതിന്റെ സ്ക്വയർ റൂട്ട് ചെയ്യുമ്പോൾ മുമ്പ് മൂന്നിന്റെ മൂന്ന് എന്ന് പറഞ്ഞത് വലിയ ഒരു സംഖ്യ മാത്രമാണ് അതിൽ സ്ക്വയർ റൂട്ടായി വരുന്നത് എന്ന് നാം പറഞ്ഞു. ആ സംഖ്യ കൊണ്ടാണ് കണ്ടുപിടിച്ചത്. അപ്പൊ സി സ്ക്വയറിൽ ഇപ്രകാരം ഒരു ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ, സ്ക്വയർ റൂട്ടിന് ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ സി മാത്രമായി മാറും. ഇവിടെയും ആ ചിഹ്നം കൊടുക്കണം, സ്ക്വയർ റൂട്ട്. അതാണ് ഇവിടെ ചിന്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ഫോർമുല ഓർത്തിരിക്കണമെന്നില്ല, ഈ ഒരു ഫോർമുല ഓർത്തി തന്നെ മതി. ഈ ഫോർമുലയിൽ നിന്നാണ് ഈ ഫോർമുല വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. സി സിക്കൽ ടു റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ആ ഫോർമുല ഉപയോഗിച്ച് നമുക്ക് ഈ ലെങ്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അത് കണ്ടുപിടിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയുകയാണ്. ഇതിന് മൂന്നിന് ഞാൻ എ ബി സി എന്നുള്ള ഒരു നമ്പർ കൊടുക്കണം. ഇതിന് എ, ഇതിന് ബി, ഈ കണ്ടുപിടിക്കാനുള്ളതിന് സി. അപ്പോ നമുക്ക് സി സിക്കൽ റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ എന്നുള്ള ഫോർമുല ഉപയോഗിക്കാം. സി ആണ് കണ്ടുപിടിക്കേണ്ടത്, അതറിയില്ല. അത് അതേപടി താഴോട്ട് എഴുതി സിക്കൽ ടു റൂട്ട് ഓഫ് റൂട്ട് അതേപടി എഴുതി എ സ്ക്വയർ. എസ് എത്രയാണ്? അമ്പത്. അമ്പത് സ്ക്വയർ പ്ലസ് ബി. ബി എത്രയാണ്? നാൽപ്പത്. നാൽപ്പത് സ്ക്വയർ എഴുതി. ഒന്ന് നിങ്ങൾ കാൽക്കുലേറ്ററിൽ കണക്കുകൂട്ടുക. സി സിക്കൽ ടു റൂട്ട് ഓഫ് അമ്പത് സ്ക്വയർ എത്രയാണെന്ന് നോക്കുക. നിങ്ങൾക്ക് 2500 എന്ന് കിട്ടും. നിങ്ങൾ അത് എഴുതിയെടുക്കുക. പ്ലസ് നാൽപ്പത് സ്ക്വയർ എത്രയാണെന്ന് നിങ്ങൾ കാൽക്കുലേറ്ററിൽ നോക്കുക. നിങ്ങൾക്ക് 1600 എന്ന് കിട്ടും. നാൽപ്പത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? 40 × 40. അമ്പത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 50 × 50 എത്രയാണ്? 2500 പ്ലസ് 1600. ഈ തമ്മിൽ കൂട്ടിയിട്ട് അതിന്റെ സ്ക്വയർ റൂട്ട് നിങ്ങൾ കാൽക്കുലേറ്ററിൽ എടുക്കുക. ഇത് തമ്മിൽ ആദ്യം കൂട്ടു. അപ്പൊ എത്ര കിട്ടും? 4100 കിട്ടും. 4100 സ്ക്വയർ റൂട്ട് എടുക്കുക. നിങ്ങൾക്ക് ഉത്തരം കിട്ടും 64.03. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്ററിൽ ചെയ്യുകയാണ്. 50 സ്ക്വയർ ആയി എടുക്കുകയാണ്. 50 × 50 ആണ്, പക്ഷെ എന്റെ കാൽക്കുലേറ്ററിൽ സ്ക്വയർ ഉള്ള കാരണം ഇതിൽ അമർത്തിയാൽ മതി. 50 സ്ക്വയർ നീട്ടി പ്ലസ് 40 സ്ക്വയർ. 40 × 40 ആണ്, പക്ഷെ എന്റെ കാൽക്കുലേറ്ററിൽ സ്ക്വയർ ഉള്ളത് കാരണം 40 ഈ എക്സ് സ്ക്വയറിൽ കൊടുത്താൽ മതി. സ്ക്വയർ നീട്ടി, അത് തമ്മിൽ കൂട്ടാൻ പോകുന്നുണ്ട്. കൂട്ടിയപ്പോൾ ഉത്തരം കിട്ടി 4100 എന്ന് ഉത്തരം കിട്ടി. ഇനി ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കണം. അതിന് എന്റെ കാൽക്കുലേറ്ററിൽ സ്ക്വയർ റൂട്ട് ഉണ്ട്, ഇതിലമർത്തിയാൽ മതി. സ്ക്വയർ റൂട്ട് ഓഫ് 4100 എത്രയാണ്? ഈക്വൽ ടു, നമുക്ക് ഉത്തരം കിട്ടുന്നു 64.03 എന്ന് ഉത്തരം കിട്ടുന്നു. 64.03 എന്ന് ഉത്തരം കിട്ടുന്നു. ഓക്കെ, എന്താണ് ഈ 64.03? ഈ മെഷർമെന്റ് എയും ബിയും സിയും ഉള്ള ഈ മെഷർമെന്റ്, ഈ മെഷർമെന്റാണ് 64.03. ഈ മെഷർമെന്റാണ് 64.03. ഞാനിവിടെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് 64.03. ഓക്കെ, നമ്മൾ പഠിച്ച് ഇവിടം വരെത്തി. ഇനി തുടർന്നുള്ള ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. അപ്പോ നമ്മുടെ ചോദ്യത്തിന്റെ ചില ഭാഗങ്ങളുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. 100 എന്നുള്ള ചോദ്യത്തിന്റെ കൂടെ
എത്രയായിരിക്കും ഈ മെഷർമെന്റ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കുന്നു എത്രയാണ് 64.03 എന്ന് ഉത്തരം കിട്ടി അല്ലെ 64.03 ഇനി താങ്കൾക്ക് വേണ്ടത് എന്താണ് ഡിഗ്രി അറിയണം അല്ലെ ഡിഗ്രി ഈ ലൈനും ഈ ലൈനും ഈ ലൈനും കൊണ്ട് ഒരു ട്രയാംഗിൾ നമ്മൾ ഫോം ചെയ്യിച്ചിരുന്നു ഇവിടെ ഈ ലൈനും ഈ ലൈനും ഈ ലൈനും കൊണ്ട് ഒരു ട്രയാംഗിൾ ഫോം ചെയ്യിച്ചിരുന്നു അതാണ് ഈ ട്രയാംഗിൾ ആ ട്രയാംഗിൾ ഒരിക്കൽ കൂടി ഞാൻ വരയ്ക്കുകയാണ് ഈ ലൈനും ഈ ലൈനും ഈ ലൈനും ഈ ലൈനും ഈ ലൈനും ഈ ലൈനും ചേർന്ന് ഒരു ട്രയാംഗിൾ വരച്ചു നമ്മൾ ഇതിലൂടെ നമ്മൾ ഇതിന് ഡിഗ്രി കണ്ടുപിടിക്കാൻ പോവുകയാണ് ഡിഗ്രി കണ്ടുപിടിക്കുമ്പോൾ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് മൂന്ന് ഫോർമുലകൾ ഇത് കാണാപ്പാഠം പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ ഇനിയുള്ള ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് മറ്റൊന്നും കാണാപ്പാഠം ഞാൻ പഠിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല മറ്റുള്ളതെല്ലാം നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് ചെയ്യേണ്ടതാണ് പക്ഷെ ഈ മൂന്ന് ഫോർമുല കാണാതെ പഠിച്ചിരിക്കണം ഏതൊക്കെയാണ് അത് ഞാൻ പറഞ്ഞുതരാം ഇതിലേക്ക് കടന്നു വരാം ജസ്റ്റ് ഇതൊന്ന് നോക്കുക ഈ ട്രയാംഗിളില് നമുക്ക് ഈ ഡിഗ്രിയാണ് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ ആ ഡിഗ്രിയെ നമുക്ക് തീറ്റ എന്ന് വിളിക്കാം ഞാനിപ്പോ തീറ്റ എന്നിട്ടിരിക്കുന്നു തീറ്റയുടെ ചിഹ്നം ഇങ്ങനെയാണ് ആ ട്രയാംഗിളിൽ തന്നെ ഇങ്ങോട്ട് വരച്ചിരിക്കുന്നത് തീറ്റ എന്ന് ഈ തീറ്റയെ സംബന്ധിച്ച് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എതിർവശം ഏതാണ് ഈ സൈഡാണ് ഞാൻ അതിന് ഓപ്പോസിറ്റ് സൈഡ് എന്ന് എഴുതിയിരിക്കുന്നു ഷോർട്ട് ഫോമിൽ ഒ എസ് എന്ന് എഴുതിയിരിക്കുന്നു ഓപ്പോസിറ്റ് സൈഡ് ഇതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയേണ്ടത് ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ സമീപവശം ഏതാണ് നിങ്ങൾക്ക് സംശയമുണ്ടാകും ഇതാണോ ഇതാണോ സമീപവശം എന്ന് സംശയമുണ്ടാവും സമീപവശം ഇതാണ് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ രണ്ട് വശങ്ങളിൽ ചെറിയ വശം ഇതാണ് മറ്റൊന്ന് തരത്തിൽ കൂടി നമുക്ക് കണ്ടുപിടിക്കാം ഈ ട്രയാംഗിളിലെ 90 degrees ഏതാണ് ഇതാണ് 90 degrees ഓപ്പോസിറ്റുള്ള ഈ ഭാഗം അല്ല സമീപവശം അഥവാ അഡ്ജസൻറ് സൈഡ് എന്ന് ഓർക്കുക അപ്പൊ അഡ്ജസൻറ് സൈഡ് ഏതാണ് ഇതാണോ ഇതാണോ എന്ന് സംശയം വേണ്ട ആവശ്യമില്ല ഇത് തന്നെയാണ് എന്തുകൊണ്ട് 90 degrees ഓപ്പിയുടെ ഓപ്പോസിറ്റുള്ളത് എച്ച് ഹൈപ്പോട്ടിന്യൂസ് എന്നാണ് അറിയപ്പെടുന്നത് 90 degrees ഓപ്പോസിറ്റ് അല്ലാതെ സമീപത്തുള്ളത് അഡ്ജസൻറ് സൈഡ് ഞാൻ ഷോർട്ട് ഫോമിൽ എ എസ് എന്ന് എഴുതിയിരിക്കുന്നു എ എസ് എന്ന് പറഞ്ഞാൽ അഡ്ജസൻറ് സൈഡ് സമീപവശം അപ്പൊ മൂന്ന് വശങ്ങൾ ഞാനിവിടെ പരിചയപ്പെടുത്തി ഓപ്പോസിറ്റ് സൈഡ് ഒ എസ് തീറ്റ ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ളത് എതിർവശത്തുള്ളത് രണ്ടാമത് പഠിപ്പിച്ചത് അഡ്ജസൻറ് സൈഡ് എ എസ് എന്ന ഷോർട്ട് ഫോം അത് തീറ്റയുടെ സമീപത്തുള്ള വശം അഡ്ജസൻറ് സൈഡ് മൂന്നാമത് പഠിപ്പിച്ചത് എച്ച് ഹൈപ്പോട്ടിന്യൂസ് അത് തീറ്റയുടെ സമീപത്താണ് പക്ഷേ അത് തിരിച്ചറിയാൻ 90 degrees ഓപ്പോസിറ്റ് ഉള്ളത് അല്ലെങ്കിൽ ഈ ട്രയാംഗിളിലെ ഏറ്റവും വലിയ വശം ഓക്കെ ഇനി ഈ ട്രയാംഗിൾ മനസ്സിൽ ഓർത്തിരിക്കുക ഓർത്തുകൊണ്ട് ഈ മൂന്ന് ഫോർമുല കാണാതെ പഠിക്കുക എന്താണ് സൈൻ തീറ്റ സമം ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ് സൈൻ തീറ്റ ഇതിന്റെ ഡിഗ്രി കണ്ടുപിടിക്കാൻ സൈൻ എന്നുള്ള ഫോർമുല ഉപയോഗിച്ച് നിങ്ങൾ സൈൻ തീറ്റ ഉപയോഗിച്ച് കണ്ടുപിടിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഹരണം ഓപ്പോസിറ്റ് ഹരണം ഹൈപ്പോട്ടിന്യൂസ് എതിർവശം ഹരണം കർണം ഇതിന് മലയാളത്തിൽ പറയുന്നത് കർണം എന്നാണ് ഓപ്പോസിറ്റ് സൈഡിന് മലയാളത്തിൽ പറയുന്നത് എതിർവശം എന്നാണ് അഡ്ജസൻറ് സൈഡിന് മലയാളത്തിൽ പറയുന്നത് സമീപവശം എന്നാണ് ഓക്കെ അപ്പൊ സൈൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡ് ബൈ ഹൈപ്പോട്ടിനസ് നിങ്ങൾ പഠിച്ചിരിക്കണം കോസ് തീറ്റ ഈസ് ഈക്വൽ ടു അഡ്ജസൻറ് സൈഡ് ഡിവൈഡ് ബൈ ഹരണം അഡ്ജസൻറ് കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ സമീപവശം ഹരണം എച്ച് എന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം മൂന്നാമത്തെ ഫോർമുല നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡ് ബൈ അഡ്ജസൻറ് സൈഡ് എന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം ടാൻ തീറ്റ എന്നുള്ള ഫോർമുലയിൽ ഓപ്പോസിറ്റ് സൈഡ് എതിർവശം ഹരണം അഡ്ജസൻറ് സൈഡ് എന്ന് പഠിച്ചിരിക്കണം ഇത് മൂന്നും കാണാതെ പഠിക്കാതെ എന്റെ തുടർന്നുള്ള ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളതല്ല നിങ്ങൾ വെറും കാഴ്ചക്കാരായിരിക്കേണ്ടി വരും അത് വീഡിയോ പോലെ നിങ്ങൾ കാണും ക്ലാസ് പോലെ കാണുകയില്ല അതുകൊണ്ട് നിങ്ങൾ ക്ലാസ് പോലെ കാണാൻ വേണ്ടി ആദ്യം തന്നെ എന്റെ ഈ വീഡിയോ ഒരു മിനിറ്റ് നേരം പൗസിൽ ഇട്ടുകൊണ്ട് ഈ കണ്ട് കാണാതെ പഠിക്കുക തുടർന്നുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്യുക ഓക്കെ നമുക്ക് ഇതിന്റെ ഡിഗ്രിയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ ഈ ഡിഗ്രിയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ ഇവിടെ ഈ ഡിഗ്രിയാണ് കണ്ടുപിടിക്കേണ്ടത് നമുക്ക് കണ്ടുപിടിക്കാം ഏത് ഫോർമുല ഉപയോഗിക്കാൻ പറ്റും ഈ ഡിഗ്രി കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് സൈൻ തീറ്റ എന്നുള്ള ഫോർമുല ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈൻ തീറ്റയുടെ ഒരു ഫോർമുലയിൽ
ഇവിടെയൊക്കെ മെഷർമെന്റ് കൊടുക്കണം. ഇതിലുള്ള സൈൻ തീറ്റ ഇക്ക തീറ്റ ഡിഗ്രി കൊടുക്കണം, ഓപ്പോസിറ്റ് സൈഡിൽ മെഷർമെന്റ് കൊടുക്കണം, ഹൈപ്പോട്ടിന്യൂസിൽ മെഷർമെന്റ് കൊടുക്കണം. അതിൽ ഈ പറഞ്ഞ മെഷർമെന്റുകളിൽ ഒരു മെഷർമെന്റ് ഇല്ലെങ്കിൽ ആ മെഷർമെന്റ് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ രണ്ട് സംഖ്യകൾ ഇല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഈ സംഖ്യയുമില്ല, ഈ സംഖ്യയുമില്ല എങ്കിൽ അതിന്റെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഒരു സംഖ്യ മാത്രം ഇല്ലാത്ത ഫോർമുല ഈ മൂന്നിൽ ഏതാണെന്ന് കണ്ടു നോക്കണം. ആ ഫോർമുലയായിരിക്കും ഇതിൽ അപ്ലൈ ചെയ്യേണ്ടത്. സൈൻ തീറ്റ ഇല്ലെ ഈ ഡിഗ്രിയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. സൈൻ തീറ്റ എന്നുള്ള ഫോർമുല ഉപയോഗിക്കാൻ പറ്റുമോ? സൈൻ തീറ്റയിൽ തീറ്റ ഇല്ല, ഒരെണ്ണമില്ല. ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്, 50 എന്നുള്ളത് ഉണ്ട്. ഡിവൈഡ് ബൈ ഹരണം എച്ച്, എച്ച് എന്ന് പറഞ്ഞ ഇതാണ്. ഈ മെഷർമെന്റും ഇല്ല, രണ്ട് മെഷർമെന്റ് ഇല്ല, ഈ മെഷർമെന്റും ഇല്ല, ഈ മെഷർമെന്റും ഇല്ല. അതുകൊണ്ട് സൈൻ തീറ്റ ഇസിക്കറ്റ് ഓപ്പോസിറ്റ് ഡിവൈഡ് ബൈ ഹൈപ്പോട്ടിനസ് എന്ന ഫോർമുല ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കോസ് തീറ്റ ഉപയോഗിക്കാൻ പറ്റുമോ? കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ കോസ് തീറ്റയുണ്ടോ ഇവിടെ? ഇല്ല. തീറ്റ എത്രയാണ് ഡിഗ്രി എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, അത് കണ്ടുപിടിക്കണം. അഡ്ജസ്റ്റൻ സൈഡ് ഉണ്ടോ? ഉണ്ട്. ഒരു മെഷർമെന്റ് ഉണ്ട്, 40 എന്നുള്ള മെഷർമെന്റ് ഇവിടെ എഴുതാൻ പറ്റും. ഈ മെഷർമെന്റ് ഉണ്ടോ ഹൈപ്പോട്ടിന്യൂസ് എച്ച്? ഇല്ല. അപ്പോ ഈ ഫോർമുല ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഈ കോസ് തീറ്റ സിക്കറ്റ് അഡ്ജസ്റ്റൻ സൈഡ് ഹരണം എച്ച് എന്നുള്ളതിലെ തീറ്റ എന്നുള്ള മെഷർമെന്റ് ഇല്ല, എച്ച് എന്നുള്ള മെഷർമെന്റ് ഇല്ല, ആകെ അഡ്ജസ്റ്റൻ സൈഡ് എന്നുള്ള മെഷർമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് ഫോർമുലയും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. കാരണം ടാൻ തീറ്റയിലെ തീറ്റയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഓപ്പോസിറ്റ് സൈഡ് നമുക്കുണ്ട്, അഡ്ജസ്റ്റൻ സൈഡും ഉണ്ട്. അത് അതേപടി എഴുതിയിരിക്കുകയാണ് ഇവിടെ. ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡ് ബൈ അഡ്ജസ്റ്റൻ സൈഡ്. ഓപ്പോസിറ്റ് സൈഡ് ആയിട്ട് 50 എഴുതിയിരിക്കുന്നു, അഡ്ജസ്റ്റൻ സൈഡ് ആയിട്ട് സമീപവശമായിട്ട് 40 എഴുതിയിരിക്കുന്നു. ഒന്ന് ഹരിച്ച് നോക്കൂ നിങ്ങളുടെ കാൽക്കുലേറ്ററിൽ. ടാൻ തീറ്റ എ 50 ബൈ ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു 50 ബൈ 40 എന്ന് ഹരിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഉത്തരം കിട്ടും 1.25. ടാൻ തീറ്റയാണ് 1.25 എന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലും, സമത്തിന്റെ ഇടതുഭാഗത്ത് കൂട്ടിയിരിക്കുകയാണെങ്കിൽ, പ്ലസ് ചെയ്തിരിക്കുകയാണെങ്കിൽ, ആ പ്ലസ് ചെയ്തിരിക്കുന്നത് സമത്തിന്റെ വലതുഭാഗത്ത് കിടക്കുമ്പോൾ കൂട്ടിയിരിക്കുന്നത് കുറക്കണം. ഇവിടെ കുറച്ചിരിക്കുകയാണെങ്കിൽ സമത്തിന്റെ വലതുഭാഗത്ത് കൂടുമ്പോൾ കുറച്ചിരിക്കുന്നത് കൂട്ടണം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സമത്തിന്റെ ഇടതുഭാഗത്ത് ഗുണിച്ചിരിക്കുകയാണെങ്കിൽ, മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിരിക്കുകയാണെങ്കിൽ, അതിലെ ഒരു സംഖ്യ സമത്തിന്റെ വലതുഭാഗത്തേക്ക് എടുക്കുമ്പോൾ ഗുണിച്ചിരിക്കുന്നത് ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഹരിക്കണം. ഇപ്പുറത്ത് ഹരിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പുറത്തെടുക്കുമ്പോൾ അതിന്റെ എതിർ ഓപ്പറേഷനായ ഹരിച്ചിരിക്കുന്നത് ഗുണിക്കണം. അതുപോലെ ഇവിടെ ടാൻ തീറ്റ സമത്തിന്റെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ അത് ടാൻ ഇൻവേഴ്സ് ആക്കി മാറ്റണം. ടാൻ തീറ്റയിലെ തീറ്റ മാത്രം ഇവിടെ നിർത്തിക്കൊണ്ട് ടാനിനെ സമത്തിന്റെ അപ്പുറത്തെടുക്കുമ്പോൾ ടാൻ ഇൻവേഴ്സ് ആയിട്ട് എടുക്കണം. അതുകൂടി ഓർത്തിരിക്കുക. അപ്പൊ തീറ്റ കണ്ടുപിടിക്കാൻ, ഡിഗ്രി കണ്ടുപിടിക്കാൻ തീറ്റ മാത്രം ഇവിടെ ഇടതുവശത്ത് നിർത്തിക്കൊണ്ട് ടാനിനെ വലതുവശത്തേക്ക് എടുക്കുമ്പോൾ ടാൻ ഇൻവേഴ്സ് ഓഫ് 1.25 എന്നാവും. ടാൻ ഇൻവേഴ്സ് 1.25 ടാൻ ഇൻവേഴ്സ് എടുക്കണം. അതെങ്ങനെയാണ് കാൽക്കുലേറ്റർ എടുക്കുന്നത് ഞാൻ കാണിച്ചുതരാം. ടാൻ ഇൻവേഴ്സ് 1.25 കാൽക്കുലേറ്റർ എടുക്കേണ്ടത് എങ്ങനെയാണ് കാണിച്ചുതരാം. ഇവിടെ സൈൻ കോസ് ടാനുകളുണ്ട്. ടാനിൽ കുത്തിയതിനു ശേഷം 1.25 എന്ന് കുത്തരുത്. ടാൻ ഇൻവേഴ്സ് എടുക്കാൻ ടാനിന്റെ മുകളിൽ ടാൻ ഇൻവേഴ്സ് എഴുതിയിരിക്കുന്നത് കണ്ടോ? ആ ടാൻ ഇൻവേഴ്സ് എടുക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഡയറക്റ്റ് കുത്തിയാൽ ടാൻ ആയി പോകും. ടാൻ ഇൻവേഴ്സ് എടുക്കാൻ ഷിഫ്റ്റിൽ കുത്തിയതിന് ശേഷം ടാനിൽ കുത്തിയാൽ ടാൻ ഇൻവേഴ്സ് നോ, കണ്ടോ? ടാൻ ഇൻവേഴ്സ് നോ. ഇനി നമ്മൾ 1.25 എന്ന് ആഡ് ചെയ്യുക. ടാൻ ഇൻവേഴ്സ് ഓഫ് 1.25 എന്ന് ഞാൻ ആഡ് ചെയ്യാൻ പോവുക. ടാൻ ഇൻവേഴ്സ് കുത്തിക്കഴിഞ്ഞു, 1.25 എന്ന് കൂടി കുട്ടിയിരുന്നു. സമം എന്താണ് ഉത്തരം കിട്ടുന്നതെന്ന് നോക്കാം. നമുക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു 51.3402 എന്ന് ഉത്തരം കിട്ടിയിരിക്കുന്നു. 51.3402 ഡിഗ്രി എന്ന് ഉത്തരം കിട്ടിയിരിക്കുന്നു. നമ്മൾ ഇത് തമ്മിൽ ഫോം ചെയ്യുമ്പോൾ 54 40 ഡിഗ്രി 90 ഡിഗ്രിയിലായിരിക്കുന്ന ഒരു ട്രയാംഗിളിൽ നിന്ന് ലൈനിൽ നിന്ന് ഒരു ട്രയാംഗിൾ ഹൈപ്പോട്ടനസ് വരച്ചപ്പോൾ ഇത് 51.3402 കിട്ടിയിരിക്കുന്നു. ഞാനത് ഇവിടെ എഴുതിയിരിക്കുകയാണ്. 51.3402 ഡിഗ്രി എന്ന് കിട്ടി. 50, 40, 90 ഡിഗ്രിയിൽ വരച്ചതിന് ശേഷം ഒരു ട്രയാംഗിൾ ഫോം ചെയ്താൽ ഈ ഭാഗത്തുള്ള ഡിഗ്രി 51.3402. എന്താണ് 51.3402? ഈ ഡിഗ്രിയാണ്, ഈ ഡിഗ്രിയാണ്, ഈ ഡിഗ്രിയാണ്, ഈ ഡിഗ്രിയാണ്. ഈ ഡിഗ്രി എത്രയാണ്? 51.3402. അത് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നു. 51.3402. മനസ്സിലായല്ലോ? തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഇത് 100 ആണ്,
ഈ ഡിഗ്രിയാണ് 51.34 ബുദ്ധിമുട്ടുണ്ട്. ഈ ഡിഗ്രി അല്ല എന്ന് ഓർക്കണം. ഈ ഡിഗ്രി കണ്ടുപിടിക്കുന്ന നമുക്ക് ഇപ്പോൾ തന്നെ പഠിക്കാം. ഓക്കെ, 51.34 എന്ന് പറഞ്ഞ ഈ ഡിഗ്രിയാണ്, 51.34 എന്ന് പറഞ്ഞ ഈ ഡിഗ്രിയാണ്. അതായത് ഈ ലൈനും ഇടയിലുള്ള കോണിന്റെ അളവാണ്. ഈ ലൈനും ഇടയിലുള്ള കോണിന്റെ അളവ്. അപ്പോൾ ഈ ഡിഗ്രി എത്രയായിരിക്കും? ഓർത്തിരിക്കേണ്ടത് ഒരേ ഒരു ഫോർമുല മാത്രമാണ്. ഒരു ട്രയാങ്കിളിനുള്ളിലുള്ള, അത് ഏത് രീതിയിൽ വരച്ച ട്രയാങ്കിൾ ആയാലും, ആ മൂന്ന് ട്രയാങ്കിളും കൂടി ഇല്ലേ കോണുകൾ തമ്മിൽ കൂട്ടിയാൽ 180 കിട്ടുമെന്ന് ഓർത്തിരിക്കുക. മനസ്സിലായോ? അതാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ട്രയാങ്കിളിൽ ഈ ഡിഗ്രി നമുക്കുണ്ട്, ഈ ഡിഗ്രി നമുക്കുണ്ട്. എത്രയാണ് ഈ ഡിഗ്രി? 90 ഡിഗ്രി. ഇത് 90 ഡിഗ്രി, ഞാൻ എഴുതിയു. ഇത് 51.34 ഡിഗ്രി, അത് എഴുതി. ഈ ഡിഗ്രി നമുക്കില്ല, അത് ഞാൻ ഡിഗ്രി ഇല്ലാത്ത കാരണം തീറ്റ എന്ന് തന്നെ എഴുതി. ഇത് മൂന്നും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 150 ഡിഗ്രി കിട്ടും. അപ്പോൾ ഈ ഡിഗ്രി എത്രയായിരിക്കും? ഈ ഡിഗ്രി ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കി മെഷർമെന്റ് എല്ലാം അപ്പുറത്തോട് എടുക്കാം. ഇത് ആദ്യം ഒന്ന് കൂട്ടു, 90 51.34 നിങ്ങൾ കാൽക്കുലേറ്ററിൽ കൂട്ടു, നിങ്ങൾക്ക് ഉത്തരം കിട്ടും 141.342. ഓക്കെ, 141.342 എന്ന ഉത്തരം കിട്ടി. പ്ലസ് തീറ്റ മുകളിൽ നിന്ന് താഴോട്ട് അതേപടി ഇറക്കിയിട്ടു. നമുക്ക് തീറ്റയാണ് കിട്ടേണ്ടത്, ഡിഗ്രിയാണ് കിട്ടേണ്ടത്. ഡിഗ്രിയെ ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള മെഷർമെന്റ്, അതായത് 141.342 എന്നത് അപ്പുറത്തേക്ക് എടുക്കുക. ഞാൻ മുമ്പ് പറഞ്ഞു, സമത്തിന്റെ ഇടതുഭാഗത്തുള്ളത് വലത്തേക്ക് എടുക്കുമ്പോൾ കൂട്ടിയിരിക്കുകയാണെങ്കിൽ അപ്പുറത്തിരുമ്പോൾ കുറക്കണം അല്ലേ. തീറ്റ ഇവിടെ നിർത്തിക്കൊണ്ട് 141.342 സമത്തിന്റെ വലതുഭാഗത്തേക്ക് എടുക്കുമ്പോൾ 180 - 141.34 എന്നാകുന്നു. എത്രയായി ഉത്തരം കിട്ടി? 38.65. എന്താണ് 38.65? ഈ ഡിഗ്രി അല്ലേ, ഈ ഡിഗ്രി 38.65. ഈ ലൈനും കൂടി ചേരുമ്പോൾ ഫോം ചെയ്യുന്ന ഡിഗ്രി 38.65. അത് ഞാനിവിടെ എഴുതിയിട്ടിരിക്കുന്നു, 38.65. ഈ ലൈനും കൂടി ചേരുമ്പോൾ ഇടയിലുള്ള കോൺ 38.65. ഈ ഡിഗ്രി 51.34. ഈ ഡിഗ്രി 90 ഡിഗ്രി. ഓക്കെ, നമ്മൾ ഇത്രയും വരെ പഠിച്ചു കഴിഞ്ഞു. അപ്പോ ഈ രണ്ട് ഡിഗ്രികളും കിട്ടിക്കഴിഞ്ഞു. കഴിഞ്ഞ പേജിൽ ഞാൻ എഴുതിയിരുന്നു, ഇപ്രകാരമുള്ള ഒരു ട്രയാങ്കിൾ വരയ്ക്കുമ്പോൾ ഈ ലൈനും കൂടി ഫോം ചെയ്യുന്ന ഡിഗ്രി 51.34 ഡിഗ്രി എന്ന് പറഞ്ഞിരുന്നു. ഈ ലൈനും തെറ്റിദ്ധരിക്കരുത്, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഡിഗ്രിയാണ്, തെറ്റിദ്ധരിക്കരുത്. ഒരു ലൈൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ഈ ലൈനും ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലൈനും കൂടി ഫോം ചെയ്യുന്ന ഡിഗ്രി 38.65 കിട്ടിയിട്ടുണ്ട്. 38.65 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായിരിക്കും ഈ മൊത്തത്തിലുള്ള ഡിഗ്രി? ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഡിഗ്രിയാണ്. ഈ ലൈനും കൂടി ചെയ്യുന്ന ഡിഗ്രി മാത്രം 38.65. ഈ ഡിഗ്രി എത്രയായിരിക്കും മൊത്തത്തിലുള്ളത്? നിങ്ങൾക്കറിയാം ഈ ഡിഗ്രി എത്രയാണ്. ഈ ലൈനും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ഈ ലൈനും കൂടി ചേരുന്ന ഡിഗ്രി എത്രയാണ്? 90 ഡിഗ്രി. അപ്പൊ മൊത്തം ഡിഗ്രി എത്രയായിരിക്കും? ഈ ലൈനും കൂടി ചേരുന്ന ഡിഗ്രി എത്രയാണ്? 90 - 38.65 കൂടി കൂട്ടണം, എത്ര കിട്ടും? 128.65 ഡിഗ്രി കിട്ടും. നോക്കുക, ഈ ലൈനും കൂടി ഫോം ചെയ്യുന്നത് 128.65 ഡിഗ്രിയാണ്. ഇത് മുമ്പ് കിട്ടിയിരിക്കുന്നുണ്ട്. ഈ ലൈനും കൂടി ചേരുന്ന ഡിഗ്രി 51.34 ഡിഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒന്നിരി കാര്യം ഓർത്തിരിക്കുക, ഈ ലൈനുകൾ, ഈ ലൈനെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ലൈൻ ഇടയിലുള്ള ഡിഗ്രി എത്രയാണ്? 128.65. അപ്പോ ഈ ഡിഗ്രി എത്രയായിരിക്കും? ഈ ലൈൻ ചുരുങ്ങുന്നതനുസരിച്ച് ഇവിടെയും ചുരുങ്ങും, ഈ ലൈൻ വികസിക്കുന്നതിനനുസരിച്ച് ഇവിടെയും വികസിക്കും. അപ്പോ ഇവിടത്തെ ഡിഗ്രി 128.65 ആണെങ്കിൽ ഇവിടത്തെ ഡിഗ്രിയും 128.65 ആയിരിക്കും. ഓർത്തിരിക്കുക, ഇവിടത്തെ അതാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഡിഗ്രി 128.65 ആണെങ്കിൽ 128.65 ആയിരിക്കും ഇവിടുത്തെ രീതി. ഞാൻ എല്ലാ ഡിഗ്രികളും നിങ്ങളെ പഠിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒരു ഡിഗ്രി എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിലും അതിനുള്ള എല്ലാ ഡിഗ്രികളും പഠിപ്പിച്ചിരിക്കും. നിങ്ങൾക്ക് സംഭവം മനസ്സിലായി, നിങ്ങൾക്ക് അത് ബെൻഡ് ചെയ്യാൻ ആവശ്യമുള്ള ഡിഗ്രി എത്രയാണെന്ന് മനസ്സിലായി. അതായത്
അമ്പത്തൊന്ന് പോയിന്റ് ആദ്യത്തെ ഡിഗ്രിയിൽ പൊങ്ങണമെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിൽ കിടക്കുന്ന പ്ലേറ്റ് 51.3 ഡിഗ്രിയിൽ പൊങ്ങണം. അപ്പൊ ആദ്യം സ്ട്രെയിറ്റ് ലൈൻ കിടക്കുകയായിരുന്നു, അത് പൊങ്ങി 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 51.3 ഡിഗ്രിയിൽ പൊങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പൊങ്ങും. അപ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ള നീളം എത്രയായി മാറും? 140. അങ്ങനെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ 140. ഓക്കെ, അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്രകാരം ഒരു രണ്ട് ലൈനുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് ഡിഗ്രികൾ തുല്യമായിരിക്കും. ഇത് ഓപ്പോസിറ്റുകൾ തുല്യമാണെങ്കിൽ ഈ ഡിഗ്രികളും തുല്യമായിരിക്കും. ഈ ഡിഗ്രിയും തുല്യമായിരിക്കും. അതായത് പാരലൽ പോകുന്ന രണ്ട് ലൈനുകളാണത്, സമാന്തരമായി പോകുന്ന രണ്ട് ലൈനുകളാണത്. അവയെ തമ്മിൽ ഒരു ലൈനിലൂടെ ബന്ധിക്കുമ്പോൾ പാരലൽ ആയിരിക്കുന്ന രണ്ട് ലൈനുകളിൽ നിന്ന് അവയെ ക്രോസ് ചെയ്യുന്ന ലൈനുകൾ തമ്മിലുള്ള ഡിഗ്രി, ഈ ഡിഗ്രിയും തുല്യമായിരിക്കും. 128.65 തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം ഈ 128.65 ഡിഗ്രിയും പഠിച്ചു, 128.65 ഡിഗ്രിയും പഠിച്ചു. ഇത് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്. 51.34 ഡിഗ്രി എന്ന് പഠിച്ചു. ഈ ഡിഗ്രി 128.65 പഠിച്ചു. ഈ ഡിഗ്രി 128.65 പഠിച്ചു. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞു തന്നു, ഇവിടെ ഇപ്പൊ പറഞ്ഞു തന്നു, രണ്ട് സമാന്തര ലൈനുകൾക്കിടയിൽ ഇപ്രകാരം ക്രോസ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ, ഇഷ്ടമുള്ള ഡിഗ്രി ക്രോസ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ സമാന്തര ലൈനുകളും അവയ്ക്കിടയിലുള്ള ക്രോസ് ചെയ്ത ലൈനും, സമാന്തരമായിരിക്കുന്ന ഒരു ലൈനും ക്രോസ് ചെയ്ത ലൈനും, സമാന്തരമായിരിക്കുന്ന ലൈനും ക്രോസ് ചെയ്ത ലൈനും തമ്മിലും ഒരേ ഡിഗ്രി ആയിരിക്കും എങ്കിൽ, ഇതും ഒരേ ഡിഗ്രി ആണെങ്കിൽ, മുമ്പ് പഠിച്ചിട്ടുണ്ട് 51.34 ഡിഗ്രി എന്ന് പഠിച്ചു. ഞാൻ പറഞ്ഞ സമാന്തരമായ ലൈനാണത്, സമാന്തരമായ ലൈനാണത്, അവയെ ക്രോസ് ചെയ്യുന്ന ലൈനാണത്. സമാന്തരമായിരിക്കുന്ന ലൈനും ഇവയും ഈ രണ്ട് ലൈനും ഇവിടെ ഞാൻ വരച്ചിട്ടില്ലെന്ന് മാത്രം, ഒരേ ഡിഗ്രിയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എങ്കിൽ അവയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന രണ്ട് ലൈനുകൾ, മുമ്പ് ഈ ഇത് പഠിപ്പിച്ചു തരാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇവ ചുരുങ്ങുന്നതിനെക്കുറിച്ചും ഒരേ ഡിഗ്രി ആയിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവ വികസിച്ചു കഴിഞ്ഞാൽ ഇവിടെയും വികസിക്കുമെന്നും ഒരേ ഡിഗ്രി ആയിരിക്കുമെന്നും പറഞ്ഞു തന്നു. അത് തന്നെയല്ലേ ഇവിടെ ഈ ലൈൻ ഞാൻ നീട്ടി വരച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നീട്ടി വരച്ചു കഴിഞ്ഞാൽ ഇത് ചുരുങ്ങിയാൽ ഇതും ചുരുങ്ങും, ഇത് വികസിച്ചാൽ ഇതും വികസിക്കും. അപ്പോൾ പാരലലായി ഇതേ രീതിയിൽ ഇസഡ് ആകൃതി നിങ്ങൾ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അവയുടെ ഉൾക്കോണുകൾ, ഈ ലൈനും ഏത് ഡിഗ്രിയാണോ ആ ഡിഗ്രി തന്നെയായിരിക്കും ഈ ലൈനും ഇസഡ് ആകൃതിയിൽ വരുന്ന ഈ ലൈനുകളും. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, ഈ ലൈനും ഒരു ഡിഗ്രി ആയിരിക്കും. അത് പറഞ്ഞു തരാനാണ് ഞാൻ ഈ ചുരുങ്ങുന്ന കാര്യം പറഞ്ഞത്. നിങ്ങൾ അത് തന്നെ ഓർത്തിരുന്നാൽ മതി, ചുരുങ്ങുന്ന കാര്യം, ഇത് ചുരുങ്ങിയാൽ ഇതും ചുരുങ്ങും, ഇത് വികസിച്ചാൽ ഇതും വികസിക്കും. അപ്പോൾ ഇത് രണ്ടും ഒരു ഡിഗ്രി ആയിരിക്കും. ഏത്? ഈ ലൈനും ഒരു ഡിഗ്രി ആയിരിക്കും. ഒന്നുകൂടി ഓർക്കുക, ഈ ലൈനും ഒരു ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇത്രയും ഡിഗ്രികൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 51.3 ഡിഗ്രി എന്നത് ഇവിടെ പഠിച്ചു കഴിഞ്ഞു. 51.3 ഡിഗ്രി എന്ന് പഠിച്ചു കഴിഞ്ഞു. മുമ്പ് പഠിച്ചിട്ടാണ് 128.65 എന്നുള്ളത്. ഏറ്റവും ആദ്യം പഠിച്ചിട്ടാണ് ഈ 51.8 എന്നത്. അപ്പൊ ഇത്രയും ഡിഗ്രികൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഡിഗ്രികളെല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. നിങ്ങളുടെ പ്ലേറ്റ് ഇത്രയേ ഉള്ളൂ, ബെൻഡിയാണ് പ്ലേറ്റ്. ഇവിടം മുതൽ ഇവിടം വരെയേ ഉള്ളൂ. നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എക്സ്ട്രാ ലൈനിങ്ങോട് പഠിപ്പിച്ചത്. ഓക്കെ, ഈ ഡിഗ്രി ആദ്യം നമുക്ക് കിട്ടിയതാണ്, അത് ഈ ലൈനിന് പാരലായി വരുന്ന ലൈനുകളാണ് ഈ രണ്ടും, അവയും ഒരേ ഡിഗ്രി ആയിരിക്കും എന്ന് പറഞ്ഞു. ഈ രണ്ട് ലൈനുകളുടെയും ഓപ്പോസിറ്റുള്ള ലൈനുകളാണ് ഇത്, അവയും ഒരേ ഡിഗ്രി ആയിരിക്കും എന്ന് പറഞ്ഞു.
ഇത് നേരത്തെ പറഞ്ഞതെന്നുള്ളതാണ്, ഈ രണ്ട് ലൈനുകൾക്ക് ഇടയിലുള്ള 128.65 ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റുള്ള ഡിഗ്രിയും 128.65 പഠിച്ചിരുന്നു. അപ്പൊ ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിലേക്കിന്റെ ഏകദേശം 75% കഴിഞ്ഞു. ഇത് മാത്രമേ പഠിപ്പിക്കാൻ ബാക്കിയുള്ളൂ, തിക്നെസ്സിലേ പഠിപ്പിക്കാൻ ബാക്കിയുള്ളൂ. തിക്നെസ് ഒഴിച്ചുള്ള ബാക്കി മുഴുവൻ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞു. തിക്നെസ്സിനുള്ളത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. കാരണം ഇതിപ്പോ ഒരുപാട് സമയം നീണ്ടു കഴിഞ്ഞു, 1 മണിക്കൂർ 9 മിനിറ്റ് ആയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് തിക്നെസ് ഇത് ആറമ്മൻ തിക്നെസ്സിൽ വരുമ്പോൾ സംഭവിക്കുന്ന രീതി, തിക്നെസ് വരുമ്പോൾ സംഭവിക്കുന്ന രീതി ആദ്യം ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ പഠിപ്പിച്ചിരുന്നു. തിക്നെസ് വരുമ്പോൾ എടുക്കേണ്ട മെഷർമെന്റ് പറഞ്ഞിരുന്നു. 100 എടുക്കുന്നതെങ്കിൽ ഉള്ളിൽ വരുന്ന മെഷർമെന്റ് മാറി 94 കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. പുറത്ത് 50 ഉള്ളിൽ 44 വരുന്നതിനെ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ ഇവിടെയും പുറത്ത് നിങ്ങൾക്ക് 100 കിട്ടണമെങ്കിൽ ഉള്ളിൽ എടുക്കേണ്ട മെഷർമെന്റ് എത്രയാണെന്ന് അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരാം. തീർച്ചയായിട്ടും ഒരാഴ്ചയിലേറെ ക്ഷമിക്കേണ്ടി വരും. എനിക്ക് വേറെ ക്ലാസ്സുകൾ പഠിപ്പിക്കാനുണ്ട്, വേറെ വീഡിയോകൾ ചെയ്യാനുണ്ട്. ഞാൻ 20 സീരിയലുകൾ ചെയ്യുന്ന വ്യക്തിയാണ്, സീരീസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഹിന്ദിയിലുള്ളത്. കാരണം ശരിക്കും പറഞ്ഞാൽ 20 കഴിയുമ്പോഴേ അടുത്ത് തുടരാൻ പറ്റുമോ എങ്കിലെങ്കിലും ഞാൻ അടുത്ത ആഴ്ചയോ 5 ചെയ്തു തരാം. ധൃതി പിടിക്കരുത്, ഞാൻ എല്ലാ ക്ലാസ്സും പഠിച്ചു. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, അതപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുള്ള സംശയങ്ങൾ, നിങ്ങളുടെ റിലേറ്റീവ്സിനുള്ള സംശയങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക. അതെല്ലാം ഞാനൊരു ബുക്കിൽ എഴുതിയിടുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഏതെങ്കിലും ഒരു ദിവസം ഞാൻ പഠിപ്പിച്ചു തരും. ഷാജിയുടെ സംശയങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്ന് എനിക്കറിയാം. റൗണ്ടിനെ 12 ഭാഗിക്കുമ്പോൾ അവയ്ക്കുള്ള ഡിഗ്രി എങ്ങനെയാണ്, ഈസി മെത്തേഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചില റൗണ്ടുകൾ 36 ഹോൾഡ് ഉണ്ട് വരും, ചിലതിന് 48 ഹോൾഡ് ഉണ്ട് വരും, ചിലതിന് 60 ഹോൾഡ് ഉണ്ട് വരും. അപ്പൊ അതൊക്കെ ഓരോരോ കോമ്പസിൽ എടുത്തെടുത്തെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയവും എടുക്കും, ഒരുപാട് ആക്യുറസിയും നഷ്ടപ്പെടും. അതിന്റെ ഈസി മെത്തേഡ് ചോദിച്ചിരുന്നു, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ വെയിറ്റ് ചെയ്യണം, നിങ്ങൾ ധൃതി പിടിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്നെ അറിയിച്ചാൽ മതി, പക്ഷെ അത് ക്യൂവിലായിരിക്കും. ഓരോരുത്തരുടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞതിന് ശേഷമേ വരിക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നത് ഇത്രയും മാത്രമാണ്. ഇത് മെഷർമെന്റ് നിങ്ങൾ 100 നമ്മൾ കണ്ടുപിടിച്ചു. ഇതിന്റെ നീളം 64.03 കണ്ടുപിടിച്ചു. ഇതിന്റെ നീളം നിങ്ങൾ തന്നിട്ടുണ്ട്, 100 തന്നിട്ടുണ്ട്. ഇത് 100 ഇവിടെ മുതൽ ഇവിടം വരെ 100. അതുകൊണ്ട് തന്നെ ഇവിടെ മുതൽ ഇവിടം വരെ 40. ഇവിടെ മുതൽ ഇവിടം വരെ 40. കാരണം എന്താണ്, മൊത്തം നീളം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്, 240 അല്ലേ. ഞാൻ നമ്മൾ മെഷർമെന്റ് ആയിട്ട് ഏതെങ്കിലും ഒരു മെഷർമെന്റ് എടുക്കണമല്ലോ, ഔട്ട്സൈഡ് ഔട്ട്സൈഡ് എത്രയെങ്കിലും എടുക്കണമെന്ന്. 240. അപ്പോൾ 100 + 100 + 100 + 40 + 100 = 240. ഇത് 100 തന്നിട്ടുണ്ട്, ഇത് 100 തന്നിട്ടുണ്ട്, ഇത് 40. അപ്പോൾ 64.03, ഇത് 51.3 എന്നും കിട്ടിയിരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇത് ഔട്ട്സൈഡിൽ 100 ഇൻസൈഡിൽ എത്ര കുറക്കണമെന്ന്, ഇത്രയും ചരിഞ്ഞേ വരികയുള്ളൂ ഡിഗ്രി വരുമ്പോൾ. അപ്പൊ അതെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. അടുത്ത ക്ലാസ് വരെ വെയിറ്റ് ചെയ്യുക. ഇതിൽ 100 എത്ര 94 രീതി പോലെ ഇതിൽ 100 ആവുന്നത് വേറൊരു മെഷർമെന്റാണ് ആവുന്നത്. കാരണം ഇതിന്റെ ഡിഗ്രിയിലാണ് വന്നിരിക്കുന്നത്, ഇത് 90°. ഇത് 51.3 പോങ്ങിയിരിക്കുന്നത്. അങ്ങനെ വ്യത്യാസമുണ്ട്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരാം. താങ്കൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല ക്ലാസ് എന്ന് ഞാൻ പറയുന്നുള്ളൂ, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അയാളോടും ഷെയർ ചെയ്യാൻ പറയുക. താങ്കൾ ഇതുവരെ എന്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മറ്റുള്ളൊരു വ്യക്തിയോടുകൂടി ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുക. അതുപോലെ താങ്കൾക്കോ താങ്കളുടെ സുഹൃത്തുക്കൾക്കോ താങ്കളുടെ റിലേറ്റീവ്സിനോ ഫാബ്രിക്കേഷൻ സംബന്ധമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, അത് ഡെവലപ്മെന്റ് ചെയ്യുന്നത്, അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്, ഡെവലപ്മെന്റ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്, ഒരു റൗണ്ട് സാധനം റോൾ ചെയ്തെടുക്കുന്നതിന് മുമ്പ് അത് റൗണ്ടായിരുന്നില്ല, പ്ലേറ്റ് ആയിരുന്നു, പ്ലെയിൻ പ്ലേറ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു കോൺ, അല്ലെങ്കിൽ സ്ക്വയർ മോളിന് താഴെ റൗണ്ടുമായിട്ടുള്ള ഒരു ജോബ്, അത് ബെൻഡ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റോൾ ചെയ്തെടുക്കുന്നതിന് മുമ്പ് അതൊരു പ്ലെയിൻ ഷീറ്റ് ആയിരുന്നു അല്ലെങ്കിൽ പ്ലെയിൻ പ്ലേറ്റ് ആയിരുന്നു. അതിനെ നിങ്ങൾ ബെൻഡ് ചെയ്തതിന് ശേഷമാണ് അല്ലെങ്കിൽ അതിനെ നിങ്ങൾ റോൾ ചെയ്തതിന് ശേഷമാണ് ആ രൂപത്തിലാവുന്നത്. ആ ബെൻഡ് ചെയ്യുന്നതിന് മുമ്പുള്ള രൂപം ആകൃതി, റോൾ ചെയ്തതിന് മുമ്പുള്ള രൂപം ആകൃതി, അതിനെയാണ് ഡെവലപ്മെന്റ് പറയുന്നത്. അത് നിങ്ങളെ ഞാൻ ഏത് ഈ ഭൂമിയിലുള്ള ഇന്നുള്ള ഏത് ഫാബ്രിക്കേറ്റഡ് ജോബായാലും ഇന്നുവരെ ഉണ്ടാക്കാത്ത ജോബാണെങ്കിലും ഫാബ്രിക്കേഷൻ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരും. പക്ഷേ നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം ഞാനൊരു പേപ്പർ എഴുതിയിടുന്നത്, അത് ക്യൂവിലായിരിക്കും.
ഏതെങ്കിലും ഒരു സമയത്ത് പഠിപ്പിച്ചു തരും. ഏതെങ്കിലും സമയത്ത് ഞാനത് പഠിപ്പിച്ചു തരാൻ മറന്നു പോവുകയാണെങ്കിൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് എന്റെ വാട്സപ്പിൽ ഒന്ന് എഴുതി അറിയിച്ചാൽ മതി, അടുത്ത ആഴ്ചയോ അതിന്റെ പിന്നത്തെ ആഴ്ചയോ ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരിക എന്ന് പറഞ്ഞറിയിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എന്റെ പരമാവധി എന്റെ 216-ാമത്തെ വീഡിയോയാണിത് അല്ലേ, ഇത് എന്റെ 216-ാമത്തെ വീഡിയോയാണ്. മറ്റെല്ലാ സീരീസും കൂടി നോക്കുമ്പോൾ 216-ാമത്തെ വീഡിയോ ആണ്. എന്നാൽ ഫാബ്രിക്കേഷൻ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ മലയാളത്തിലെ 8-ാമത്തെ വീഡിയോ മാത്രമാണ്. എന്റെ എല്ലാ വീഡിയോകളും 216 വീഡിയോകളും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ കിട്ടാൻ വേണ്ടി എന്റെ പേര് യൂട്യൂബിൽ സെർച്ചിങ് ടൈറ്റിൽ, യൂട്യൂബിൽ ചാനലിന്റെ സെർച്ചിങ് ടൈറ്റിലായിട്ട് അടിച്ചു കൊടുത്താൽ മതി. എന്റെ പേര് എന്താണെന്ന് നിങ്ങൾക്കറിയാം, ജോസഫ് ജൂഡ് കാനാട്ട് നിക്കോളാസ് എന്ന യൂട്യൂബ് ചാനൽ സെർച്ചിങ് ടൈറ്റിൽ അടിപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എന്റെ 216 വീഡിയോകളും കിട്ടും. ഏതെങ്കിലും വീഡിയോ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക, ഏത് നമ്പറാണ് കിട്ടാതെ വന്നതെന്നും കൂടി പറയുക, ആ നമ്പറിലുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഞാൻ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രവിച്ചതിന് നന്ദി. അതോടൊപ്പം തുടർന്നും ചോദ്യങ്ങൾ ചോദിക്കുക, ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്നു. ഓക്കെ, താങ്ക് യു വെരി മച്ച്.